بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على رسوله الأمين نبينا محمد وعلى آله وصحبه أجمعين سنهم الله പ്രേക്ഷകരെ ശ്രോതാക്കളെ ഇസ്ലാമിൽ മൗലിക പ്രാധാന്യം അർഹിക്കുന്ന ഒരു കർമ്മമാണ് ഹജ്ജ്. ഇസ്ലാമാകുന്ന കെട്ടിടം പടുത്തുയർത്തപ്പെട്ട അഞ്ച് സ്തംഭങ്ങളിൽ അഞ്ചാമത്തെ സ്തംഭമാണ് ഹജ്ജ്. ഹജ്ജ് യാത്ര ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഏറ്റവും ആനന്ദകരമായ യാത്രയാണ്. ഹജ്ജ് വഴി നിർമ്മലനായ ഒരു നവജാത ശിശുവെപ്പോലെ തിരിച്ചു വരുവാൻ ഒരു മുസ്ലിമിന് സാധിക്കുന്നതാണ്. അതുവഴിയായി പാപമുക്തി സിദ്ധിച്ച് സ്വർഗപ്രവേശനത്തിന് അവൻ അർഹത നേടുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള ഈ ഹജ്ജ് കർമ്മത്തിന് പുറപ്പെടുന്ന സഹോദരി സഹോദരങ്ങൾക്ക് അവരുടെ ഹജ്ജ് കർമ്മം അള്ളാഹുവിങ്കൽ സ്വീകാര്യമാകുവാനും ഹജ്ജ് യാത്ര സുഗമമായിത്തീരുവാനും സഹായകമായ ചില കാര്യങ്ങളാണ് ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഉദ്ദേശിക്കുന്നത്. ഹജ്ജിന് പുറപ്പെടുന്നതിന് മുമ്പായി ഹജ്ജ് യാത്രികരായ സ്ത്രീ പുരുഷന്മാർ ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് അവരുടെ മനസ്സ് പരിപൂർണമായി ഈ ഹജ്ജ് കർമ്മത്തിലും ആ കർമ്മത്തിൻ്റെ പുണ്യപൂർണമായ നിർവഹണത്തിലും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതിന് കഴിഞ്ഞുപോയ പാപങ്ങളിൽ നിന്നൊക്കെ മുക്തി നേടുവാൻ അള്ളാഹുവിങ്കലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങി പശ്ചാത്താപത്തിൻ്റെ എല്ലാ ഉപാധികളും പൂർത്തീകരിക്കണം. അള്ളാഹുമായി ബന്ധപ്പെട്ട തെറ്റുകളും അബദ്ധങ്ങളും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് അള്ളാഹുവോട് പൊറുക്കലിനെ തേടണം. മനുഷ്യരുമായി ബന്ധപ്പെട്ട പല ബാധ്യതകളുമുണ്ടെങ്കിൽ ആ ബാധ്യതകൾ നിർവഹിക്കണം. കടം ആർക്കെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ ആ കടം കൊടുത്ത് തീർക്കണം. അവധി എത്താത്ത കടമാണ് എങ്കിൽ ആ കടം അവധിയെത്തുമ്പോൾ വീട്ടുവാൻ വേണ്ട സംവിധാനം പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ ചെയ്യേണ്ടതാണ്. അതുപോലെ ഹജ്ജിന് പുറപ്പെടുന്ന വ്യക്തികൾ ഹജ്ജ് കർമ്മം സംബന്ധിച്ച് ശരിക്ക് പഠിച്ച് മനസ്സിലാക്കി അതുപോലെ ആ കർമ്മം അനുഷ്ഠിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പല ആളുകളും ധരിക്കുന്നത് മറ്റുള്ളവരുടെ കൂടെ അങ്ങ് പുറപ്പെട്ട് ഹജ്ജ് നിർവഹിച്ചാൽ മതി, മുൻകൂട്ടിയൊന്നും പഠിക്കേണ്ടതില്ല എന്നാണ്. വേറെ ചില ആളുകൾ ധരിക്കുന്നത് ഹജ്ജ് എന്ന് പറയുന്നത് എത്ര പഠിച്ചാലും മനസ്സിലാകാത്ത ഒരു കർമ്മമാണ് എന്നാണ്. എന്നാൽ അത് രണ്ടും ശരിയല്ല. കാരണം ഏതൊരു കർമ്മവും അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ആ കർമ്മം അള്ളാഹു നിർദ്ദേശിച്ച പോലെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രൂപത്തിലും നിർവഹിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേന് തന്നെ ഹജ്ജിന് പുറപ്പെടുമ്പോൾ സഹാബിമാരോട് പറഞ്ഞു, ഖുദു അന്നി മനാസിക്കക്കും, ഹജ്ജ് കർമ്മങ്ങൾ ഞാൻ ചെയ്യുന്നത് നോക്കി അതുപോലെ നിങ്ങൾ ചെയ്യുക എന്ന്. അപ്പം അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പഠിപ്പിച്ച രൂപത്തിൽ ഹജ്ജ് നിർവഹിക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഹജ്ജ് കർമ്മം എന്ന് പറയുന്നത് അത്ര വലിയ പ്രയാസമുള്ള കാര്യമല്ല, ചെയ്ത് തീരുമ്പോഴാണ് അത് ലളിതമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുക. പക്ഷേ നമ്മൾ സ്ഥിരമായി ചെയ്യാത്ത ഒരു കർമ്മമായതുകൊണ്ട് പരിചയമില്ലാത്ത ഒരു കർമ്മം പരിചയമില്ലാത്ത സ്ഥലത്ത് പോയി നിർവഹിക്കുമ്പോഴുണ്ടാകുന്ന ഒരു പ്രയാസവും അങ്കലാപ്പും അനുഭവപ്പെടും എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഹജ്ജുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ലളിതമായ രൂപത്തിൽ പരാമർശിക്കുന്ന ക്ലാസുകളിലും അതുപോലെ അങ്ങനെയുള്ള പുസ്തകങ്ങൾ വായിച്ചും മനസ്സിലാക്കി ഹജ്ജിന് പുറപ്പെടാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. അതുപോലെ ഹജ്ജിന് പോകുമ്പോൾ കഴിവതും സംഘമായി പോകാൻ ശ്രമിക്കേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി മൂന്ന് ആളുകളുള്ള ഒരു ചെറു സംഘമായിട്ടെങ്കിലും ആയിരിക്കണം യാത്ര എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രൂപത്തിൽ ഒറ്റക്കൊറ്റക്ക് പോകുന്നതിന് പകരം കൂട്ടായ്മയോടുകൂടെ
സംഘമായിട്ട് പോകാൻ ശ്രമിക്കേണ്ടതാണ്. കൂട്ടത്തിൽ ഒരാളെ അമീറായി നിശ്ചയിക്കണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അനുസരിക്കപ്പെടുന്ന നേതൃത്വത്തോടുകൂടിയ സംഘമായി ഹജ്ജിന് പുറപ്പെടുകയും എല്ലാ കാര്യങ്ങളിലും അങ്ങനെ ആ സംഘബോധത്തോടുകൂടി തന്നെ കാര്യങ്ങൾ കൂടിയാലോചിച്ച് പരസ്പരം സഹകരിച്ചും ക്ഷമിച്ചും വിട്ടുവീഴ്ച ചെയ്തും സഹായങ്ങൾ നൽകിയും അങ്ങനെ ആണ് ഹജ്ജ് കർമ്മം അനുഷ്ഠിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളൊക്കെ ഹജ്ജിന് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ ഹജ്ജിന് പുറപ്പെടുന്നവർ ശ്രദ്ധിക്കൽ ആവശ്യമാണ്. ഹജ്ജ് യാത്രയുമായി ബന്ധപ്പെട്ട് ഹജ്ജിന് പുറപ്പെടുന്നതിൻ്റെ വളരെ മുമ്പ് തന്നെ പലതരത്തിലുള്ള ആഘോഷ പരിപാടികൾ പല സ്ഥലത്തും നടക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ അത് ഇസ്ലാം പഠിപ്പിച്ചതല്ല. ഇസ്ലാം പഠിപ്പിച്ചത് മറ്റെല്ലാ ആരാധനാ കർമ്മങ്ങളെയും പോലെ തന്നെ അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് പുറപ്പെട്ട് ഹജ്ജ് കർമ്മം അനുഷ്ഠിക്കുക നിർവഹിക്കുക എന്നതാണ്. പക്ഷേ അത് ചെയ്യുന്നതിന് പകരം ഇതൊരാഘോഷമാക്കുകയും പത്രങ്ങളിലൊക്കെ കൊടുത്ത് ഞാൻ ഹജ്ജിന് പോകുന്നു നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയുമ്പോൾ ആ കർമ്മം അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുന്ന ഒരു നിസ്വാർത്ഥ കർമ്മമായിരിക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചിട്ടുണ്ടോ ആ രൂപത്തിൽ തന്നെ നിർവഹിക്കണമെങ്കിൽ ഇതുപോലുള്ള പരസ്യമായ യാത്രാ പറച്ചിലുകളും പത്രപരസ്യങ്ങളൊക്കെ ഒഴിവാക്കുകയാണ് വേണ്ടത്. അതുപോലെ ഇന്നാൾ ഹജ്ജിന് പോവുകയാണ് എന്ന രൂപത്തിൽ വലിയ സദ്യകൾ നടത്തുകയും വലിയ സ്വീകരണങ്ങളും അതുപോലെ മറ്റ് പരിപാടികളൊക്കെ സംഘടിപ്പിക്കുകയും ചെയ്യുന്നതും ശരിയല്ല. നേരെ മറിച്ച് പരിശുദ്ധ ഭൂമിയിലേക്ക് യാത്ര പോകുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്ക് താൻ ജീവിതത്തിൽ ഏറ്റവും വലിയ അഭിലാഷമായി കൊണ്ടു നടക്കുന്ന ഹജ്ജ് കർമ്മം ശരിയായ രൂപത്തിൽ നിർവഹിക്കണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ തനിക്ക് ഇഷ്ടമുള്ള തന്നോടടുത്ത ആളുകളോട് യാത്ര പറയുന്നത് ഇസ്ലാം അനുവദിച്ചതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ അടുക്കൽ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു ഉംറക്ക് പോകുമ്പോൾ ചെന്ന് യാത്ര ചോദിക്കുകയുണ്ടായി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞത്, എൻ്റെ പ്രിയപ്പെട്ട സഹോദര, നിന്റെ പ്രാർത്ഥനയിൽ നീ എന്നെ മറക്കരുത് എന്നാണ്. അപ്പോൾ ആ രൂപത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കാൻ പറയാനും അതേപോലെ തന്നെ ഈ കർമ്മം അള്ളാഹുവിങ്കൽ സ്വീകാര്യമാകുവാനും സഹായകമായ രൂപത്തിലുള്ള യാത്ര ചോദിക്കലും യാത്രാ പറച്ചിലൊക്കെ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. ചുരുക്കത്തിൽ ഇങ്ങനെയുള്ള ഈ യാത്രയിൽ പരസ്പരം വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് പരസ്പരം പ്രാർത്ഥിച്ചുകൊണ്ട് ഹജ്ജിന് പോകുന്ന ആളുകളുടെ കർമ്മം അള്ളാഹു സ്വീകാര്യമാക്കി തീർക്കുന്ന രൂപത്തിലുള്ള ഹജ്ജ് നിർവഹിക്കാൻ അദ്ദേഹത്തിന് തൗഫീഖ് ലഭിക്കണം എന്ന ആഗ്രഹത്തോടുകൂടിയുള്ള യാത്ര പറയലും അതേപോലെ തന്നെ യാത്ര പോകുന്ന ആളുകളെ ആ രൂപത്തിൽ യാത്ര അയക്കലും അനുവദനീയമാണ്. മറ്റു തരത്തിലുള്ള കോലാഹലങ്ങളും ആഘോഷങ്ങളൊന്നും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നതല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യാത്ര പുറപ്പെടുന്ന ആളുകൾ യാത്ര ആരോടാണോ പറഞ്ഞുകൊണ്ട് പോകുന്നതെങ്കിൽ അവരോട് അവർക്ക് വേണ്ടി അള്ളാഹുവോട് പ്രാർത്ഥിക്കൽ സുന്നത്താണ്. അതേപോലെ തന്നെ യാത്ര പോകുന്ന വ്യക്തിക്ക് വേണ്ടി യാത്ര അയക്കുന്ന ആളുകൾ പ്രാർത്ഥിക്കലും സുന്നത്താണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി യാത്ര പോകുന്ന ആൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതായും അതേപോലെ യാത്ര പുറപ്പെടുന്ന ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ മുമ്പിൽ വെച്ച് തന്നെ പ്രാർത്ഥിച്ചതായും ഹദീസുകൾ വന്നിട്ടുണ്ട്. യാത്രക്ക് പ്രത്യേകമായ സുന്നത്തുണ്ടോ ഇല്ലേ എന്നുള്ളത് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള ഒരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ യാത്ര പുറപ്പെടുമ്പോൾ പള്ളിയിൽ വെച്ച് രണ്ടറക്കാലത്ത് നമസ്കരിച്ചിട്ടായിരുന്നു പോയിരുന്നത് എന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഹജ്ജ് യാത്രയെ സംബന്ധിച്ച് വന്ന റിപ്പോർട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഹ്റാം ചെയ്തത് നമസ്കാരത്തിന് ശേഷമായിരുന്നു എന്ന് മാത്രമേ വന്നിട്ടുള്ളൂ. പക്ഷേ ഇഹ്റാം ചെയ്തത് മദീനയിൽ വെച്ചല്ല, മദീനക്കാരുടെ മീഖാത്തായ ദുൽഹുലൈഫിൽ വെച്ചാണ്. അപ്പോൾ ഇഹ്റാമിൻ്റെ മുമ്പ് സുന്നത്തുണ്ടോ ഇല്ലേ എന്ന കാര്യത്തിലാണ് അഭിപ്രായ വ്യത്യാസമുള്ളത്. സാധാരണഗതിയിൽ ഒരാൾ യാത്ര പുറപ്പെടുമ്പോൾ രണ്ടറക്കാലത്ത് നമസ്കരിക്കുന്നതിൽ നല്ല കാര്യമാണ്. അഭിഷേകമായി ചില ഹദീസുകൾ വന്നിട്ടുമുണ്ട്.
യാത്ര എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ സ്വഭാവം തിരിച്ചറിയുവാൻ സഹായകമായ കാര്യങ്ങൾപ്പെട്ട ഒന്നാണ്. നമ്മൾ പല സംബന്ധിച്ചും നല്ല അഭിപ്രായങ്ങൾ പറയാറുണ്ട്. പക്ഷേ പറയുന്നത് അധികവും ആ വ്യക്തിയുടെ ബാഹ്യമായ ചില കാര്യങ്ങൾ നോക്കിയിട്ടായിരിക്കും. അയാളുടെ നമസ്കാരം, പള്ളിയിലേക്ക് വരവ്, അതേപോലെ അദ്ദേഹത്തിൻ്റെ വസ്ത്രം, അതുപോലെയുള്ള ഹാവഭാവങ്ങൾ, ചില പ്രത്യേക വേഷഭൂഷാദികൾ, ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ ചില ആളുകളെ സംബന്ധിച്ച് നല്ല ആളാണ് എന്ന് പറയാറുണ്ട്. പക്ഷെ അങ്ങനെയുള്ള അതേ ആളുകളുമായി ഒന്നിച്ച് യാത്ര ചെയ്യുമ്പോൾ, അതേപോലെ ഒന്നിച്ചൊരു സ്ഥലത്ത് താമസിക്കുമ്പോൾ, ഏതെങ്കിലും സാമ്പത്തികമായ ഇടപാട് നടത്തുമ്പോൾ നമ്മുടെ ആദ്യത്തെ അഭിപ്രായം മാറാറുണ്ട്. അതുകൊണ്ടാണ് ഉമർ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ മുമ്പിൽ വെച്ച് ഒരാളെ സംബന്ധിച്ച് മറ്റൊരാൾ നല്ല ആളാണ് എന്ന് അഭിപ്രായം പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹുവിന് അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി, നീ അദ്ദേഹത്തിൻ്റെ കൂടെ യാത്ര ചെയ്തിട്ടുണ്ടോ? നീ അദ്ദേഹവുമായി വല്ല സാമ്പത്തിക ഇടപാടും നടത്തിയിട്ടുണ്ടോ? നീയും അദ്ദേഹം ഒന്നിച്ച് താമസിച്ചിട്ടുണ്ടോ? ഇതൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ പറയുകയുണ്ടായി, എന്നാൽ നിനക്ക് അദ്ദേഹത്തെ സംബന്ധിച്ചൊന്നും അറിയുകയില്ല. അപ്പോൾ ആ നിലക്ക് ഒരു മനുഷ്യൻ്റെ യഥാർത്ഥത്തിലുള്ള സ്വഭാവം മനസ്സിലാക്കുവാൻ, അയാൾ നല്ലവനാണോ ചീത്തയാണോ എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ഉപാധിയാണ് യാത്ര എന്ന് പറയുന്നത്. ഹജ്ജ് യാത്രയാവുമ്പോൾ പ്രത്യേകിച്ചും ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും ഒരുമിച്ച് കൂടുന്നു. ഒന്നാമതായി കൂടെയുള്ള യാത്രയാണ്, രണ്ടാമതായി കൂടെ താമസിക്കേണ്ടി വരുന്നു, അതുപോലെ സാമ്പത്തികമായ ഇടപാടുകൾ നടത്തേണ്ടിയും വരുന്നു. അപ്പം ഈ മൂന്ന് കാര്യങ്ങളും ഒരുമിച്ച് നടക്കുന്ന ഒരു യാത്രയാകുമ്പോൾ സ്വാഭാവികമായും ഈ യാത്ര ഒരു മനുഷ്യൻ്റെ യഥാർത്ഥ സ്വഭാവത്തിനുള്ള ഒരു ഉരക്കല്ലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് യാത്ര പോകുന്ന ആളുകൾ വളരെ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം യാത്ര ചെയ്യുന്നത്. തങ്ങളുടെ ഭാഗത്തു നിന്ന് സഹയാത്രികർക്ക് ഒരു പ്രയാസവും ഉണ്ടാകാത്ത രൂപത്തിൽ അവരോട് വിട്ടുവീഴ്ച ചെയ്തും സഹോദര്യത്തോടും ഗുണകാംക്ഷയോടും അവരുടെ ഗുണത്തിന് മുൻഗണന നൽകിക്കൊണ്ടും എന്തെങ്കിലും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ തൻ്റെ ഭാഗത്ത് ഉള്ള കാര്യങ്ങൾ, അബദ്ധങ്ങൾ ന്യായീകരിക്കുന്നതിന് പകരം താനാണ് തെറ്റുകാരൻ എന്ന് സമ്മതിച്ചുകൊണ്ട് ഈ യാത്രയിൽ സാഹോദര്യം ഉറപ്പിച്ചുകൊണ്ട് വിട്ടുവീഴ്ചയോടുകൂടി മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. ചിലപ്പോൾ ഹജ്ജിന് പോകുന്ന ചില ആളുകളുടെ ചില അനുഭവങ്ങളുണ്ട്. തൻ്റെ ജീവിതത്തിൽ തന്നെ അങ്ങനെയുള്ള ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഒരു വാപ്പയും മകനും സഹോദരിയും സഹോദരന്മാരും അടങ്ങുന്ന ഒരു സംഘം കുടുംബാംഗങ്ങൾ ഹജ്ജിന് പോയി. പക്ഷേ തിരിച്ച് വരുമ്പോൾ അവർ മൂന്ന് സംഘമായിട്ടാണ് തിരിച്ചു വന്നത്. കാരണം പണം ചിലവഴിക്കുന്ന കാര്യത്തിൽ, താമസത്തിൻ്റെ കാര്യത്തിൽ, അതുപോലെ ചില സാധനങ്ങൾ വാങ്ങുന്ന കാര്യത്തിൽ ഒക്കെ അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയും ഈ കുടുംബങ്ങൾ തന്നെ വിവിധ കക്ഷികളായി തിരിച്ചു വരികയും ചെയ്തു. ഇത്തരം ആളുകളുടെ ഹജ്ജ് കൊണ്ട് യഥാർത്ഥത്തിൽ പ്രയോജനം ലഭിക്കുകയില്ല. അപ്പം അതുകൊണ്ട് ഈ ഹജ്ജ് യാത്രയിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം പരസ്പര സഹോദര്യവും അതേപോലെ ക്ഷമയും സഹനവും മറ്റുള്ള ആളുകൾക്ക് മുൻഗണന നൽകുന്ന പരക്ഷേമ തൽപരത, അതിന് പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു സ്വഭാവം ആയിരിക്കണം. അതേപോലെ തങ്ങളുടെ സ്വന്തം അഭിപ്രായങ്ങൾ അത് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് വേണ്ടി ബലിയർപ്പിക്കാനുള്ള സന്നദ്ധതയും ഉണ്ടാവേണ്ടതാണ്. ഏറ്റവും വലിയ ത്യാഗമാണ് സ്വന്തം അഭിപ്രായം ത്യജിക്കുക എന്നുള്ളത്, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് വേണ്ടി. അതുകൊണ്ട് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ യാത്രയുള്ള നമസ്കാരത്തിൻ്റെ കാര്യം, കൃത്യമായി നമസ്കാരം അനുഷ്ഠിക്കുക, അതേപോലെ തന്നെ അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പഠിപ്പിച്ച മാർഗം സ്വീകരിക്കുക, ചിലപ്പോൾ ജമ്മ് കസർ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, അത് നമുക്ക് ആവശ്യമായി വരും. ആവശ്യമായ ഈ കാര്യങ്ങൾ ചില ആളുകൾ നിർവഹിക്കാതെ കണ്ട്, ഈ ഇളവ് സ്വീകരിക്കാതെ കണ്ട് വളരെ പ്രയാസപ്പെട്ട് പൂർണ്ണമായി നമസ്കരിക്കുകയും അതേപോലെ ഒരേ അതാത് സമയത്ത് തന്നെ നിർവഹിക്കാൻ ക്ലേശപ്പെടുകയും ചെയ്യാറുണ്ട്, പ്രയത്നിക്കുകയും ചെയ്യാറുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. കാരണം അള്ളാഹും റസൂലും അനുവദിച്ച ഇളവുകൾ സ്വീകരിക്കുക എന്നത് നമ്മുടെ ദീനിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഒരു നിലപാടാണ്. അതുകൊണ്ട് ഈ കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ സാധാരണ ഹജ്ജിന് ഇവിടുന്നൊക്കെ പോകുന്നത് വിമാനമാർഗമാണ്. അപ്പോൾ വിമാനമാർഗം പോകുമ്പോൾ
സ്വാഭാവികമായും നമ്മുടെ ഭൂമിയിൽ വെച്ച് ചെയ്യാൻ കഴിയാത്ത അല്ലെങ്കിൽ ഭൂമിയിൽ വെച്ച് ചെയ്യുന്ന ചില കാര്യങ്ങൾ വിമാനത്തിൽ വെച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കുകയില്ല. ഉദാഹരണമായിട്ട് നമ്മൾ നേരെ ജിദ്ദയിലേക്കാണ് പുറപ്പെടുന്നതെങ്കിൽ നമ്മുടെ മീഖാത്ത് അഥവാ ഹജ്ജിനും മെമ്പർക്കും ഇഹ്റാം ചെയ്യുന്ന സ്ഥലം അത് നമ്മുടെ യാത്രക്കിടയിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ മീഖാത്തിൽ എത്തിയാലാണ് ഇഹ്റാം ചെയ്യേണ്ടത്. പക്ഷേ ആകാശത്താവുമ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ ഇഹ്റാമിൻ്റെ മുമ്പായിട്ട് ചില സുന്നത്തുകൾ എടുക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. അപ്പോൾ ആ സുന്നത്തുകളൊന്നും ഈ ആകാശത്ത് വെച്ച് നമുക്ക് എടുക്കാൻ സാധ്യമല്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ എയർപോർട്ടിൽ വെച്ച് തന്നെ നമ്മുടെ സൗകര്യമനുസരിച്ച് ആ സുന്നത്തുകൾ എടുക്കുകയും അങ്ങനെ ഇഹ്റാമിൻ്റെ വസ്ത്രം മാറ്റി പിന്നെ യാത്ര പുറപ്പെട്ട് സാധിക്കുമെങ്കിൽ മീഖാത്തിൻ്റെ ആ സ്ഥലത്തെത്തുമ്പോൾ വിമാനത്തിൽ അനൗൺസ്മെൻ്റ് ഉണ്ടാകുമ്പോൾ ഇഹ്റാം ചെയ്യുകയുമാണ് ഏറ്റവും ഉത്തമം. എന്നാൽ അതിൽ പ്രയാസം അനുഭവിക്കുന്നു എങ്കിൽ എയർപോർട്ടിൽ വെച്ച് തന്നെ ഇഹ്റാമിൻ്റെ വസ്ത്രം മാറ്റി എയർപോർട്ടിൽ വെച്ച് തന്നെ ഇഹ്റാം ചെയ്തുകൊണ്ട് പുറപ്പെടാം. അതിന് വിരോധമില്ല. പിന്നെ എയർപോർട്ടിലേക്കൊക്കെ പുറപ്പെടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മുടെ എല്ലാ വസ്തുക്കളും നമ്മുടെ കയ്യിൽ ഉണ്ടാവുകയില്ല. നമ്മുടെ കയ്യിലുള്ള ബാഗ് മാത്രമേ നമുക്ക് ഇടയ്ക്ക് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ അധിക സാധനങ്ങളുമുള്ള വലിയ ലഗേജ് അത് വേറെ കൊടുത്തിട്ടുണ്ടായിരിക്കും, നമ്മൾ ഇറങ്ങുമ്പോൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇടയ്ക്ക് ആവശ്യമുള്ള വസ്തുക്കൾ അത് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ഹാൻഡ് ബാഗേജിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അതിൽ ചിലപ്പോൾ നമുക്ക് അത്യാവശ്യമായ വസ്ത്രമുണ്ടാവും, ചിലപ്പോൾ മരുന്നുകളുണ്ടാകും, അതേപോലെ തന്നെ ചില ദിക്റുകളും ദുആകളൊക്കെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചു കൊണ്ട് കൂടെ എടുത്തിട്ടുള്ള ചില പുസ്തകങ്ങളുണ്ടാകും, ഇങ്ങനെ പലതും ഉണ്ടാകും. അപ്പോൾ ഏതൊക്കെ വസ്തുക്കളാണ് നമുക്ക് ആവശ്യമുള്ളതെങ്കിൽ ആ വസ്തുക്കളൊക്കെ പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ പ്രത്യേകം കരുതി വയ്ക്കുകയും അത് ഹാൻഡ് ബാഗിൽ വെക്കുകയും ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ നമുക്ക് പ്രയാസപ്പെടും. ചില ആളുകൾ പ്ലെയിനിൽ വെച്ച് ഇഹ്റാം ചെയ്യാം എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ആ ഇഹ്റാമിൻ്റെ വസ്ത്രം എയർപോർട്ടിൽ വെച്ച് ധരിക്കാതെ പ്ലെയിനിൽ കയറുകയും അങ്ങനെ അത് എടുക്കാൻ നോക്കുമ്പോൾ ആ ഇഹ്റാമിൻ്റെ വസ്ത്രമടങ്ങിയ ബാഗ് നമുക്ക് കിട്ടാത്ത അവസ്ഥ വരികയും ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള ചില അനുഭവങ്ങൾ ചില ആളുകൾ എഴുതിയിട്ടുണ്ട്. അവരുടെ ജീവിതത്തിലുള്ള ചില അബദ്ധങ്ങൾ അഥവാ ഹജ്ജ് സന്ദർഭത്തിലുണ്ടായ ചില അബദ്ധങ്ങൾ എടുത്തു പറയുന്ന കൂട്ടത്തിൽ അക്കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അത്യാവശ്യമുള്ള കാര്യങ്ങളെ സംബന്ധിച്ചുള്ള അറിവ് നമുക്ക് ഉണ്ടാവേണ്ടതാണ്. അതേപോലെ തന്നെ യാത്രാ രേഖകൾ എന്തൊക്കെയാണ് വേണ്ടത് അതൊക്കെ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാത്തത് മറ്റുള്ളവരോട് ചോദിച്ചറിഞ്ഞ് അവരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ പല വിഷമങ്ങളിൽ നിന്നും ദുരിതങ്ങൾ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ആദ്യ യാത്ര കഴിഞ്ഞ് നമ്മൾ ജിദ്ദയിലോ മദീനയിലോ ഇറങ്ങുമ്പോൾ അവിടെ ആവശ്യമായ ചില കാര്യങ്ങൾ ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട മുൻകൂട്ടിയുള്ള അറിവ് നമുക്കുണ്ടാവേണ്ടതാണ്. അപ്പോൾ ആ അറിവൊക്കെ നേടിക്കൊണ്ട് നമ്മൾ പോയെങ്കിൽ മാത്രമേ നമുക്ക് വലിയ പ്രയാസമില്ലാതെ യാത്ര പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ഹജ്ജിൻ്റെയും ഉംറയുടെയും കർമ്മങ്ങളിൽ ഒന്നാമത്തത് ഇഹ്റാം ആണ്. ഇഹ്റാം എന്ന വാക്കിൻ്റെ അർത്ഥം നിഷിദ്ധമാക്കുക, വിരോധിക്കുക എന്നാണ്. അപ്പോൾ നമ്മൾ നമസ്കരിക്കുമ്പോൾ ആദ്യത്തിൽ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് കൈ കെട്ടുന്നു. ആ അള്ളാഹു അക്ബർ എന്ന് പറയുന്നത് തക്ബീറത്തുൽ ഇഹ്റാം എന്നാണ് പറയുക. ഹറാമാക്കുന്ന തക്ബീർ എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ തക്ബീർ അങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ സാധാരണ നമുക്ക് അനുവദനീയമായ പലതും ഹറാമാണ്, നിഷിദ്ധമാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ പാടില്ല, ആരോട് സംസാരിക്കാൻ പാടില്ല, ആരെങ്കിലും ചോദിച്ചാൽ മറുപടി പറയാൻ പാടില്ല, ഭക്ഷണം കഴിക്കാൻ പാടില്ല, നടക്കാൻ പാടില്ല, അനാവശ്യമായ ചലനങ്ങൾ പാടില്ല. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ തക്ബീർ ചൊല്ലുന്നതോടുകൂടെ നിഷിദ്ധമാകുന്നു. അതുകൊണ്ടാണ് അതിന് തക്ബീറത്തുൽ ഇഹ്റാം എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഹജ്ജിൻ്റെയും ഉംറയുടെയും കർമ്മങ്ങളിൽ നമ്മൾ പ്രവേശിച്ചുകൊണ്ട് ആ നിയ്യത്ത് ചെയ്യുന്നതോടുകൂടെ നമ്മൾ ഇഹ്റാമിൽ പ്രവേശിക്കുന്നത്. അതോടുകൂടെ നമുക്ക് സാധാരണ അനുവദനീയമായ പലതും നിഷിദ്ധമായിത്തീരുന്നു. നമ്മൾ അപ്പോൾ മുടിയെടുക്കാൻ പാടില്ല, നഖം മുറിക്കാൻ പാടില്ല, സുഗന്ധദ്രവ്യം പൂശാൻ പാടില്ല, തുന്നിയ വസ്ത്രം ധരിക്കാൻ പാടില്ല, അതേപോലെ വിവാഹാലോചന, വിവാഹം തുടങ്ങിയ കാര്യങ്ങൾ പാടില്ല.
വളരെ ലൈംഗികമായ രൂപത്തിലുള്ള ചലനങ്ങളോ അല്ലെങ്കിൽ അതുപോലുള്ള ചിന്തകളോ പ്രവൃത്തികളൊന്നും പാടില്ല. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിഷിദ്ധമാണ്. അതിനാണ് ഇഹ്റാം എന്ന് പറയുന്നത്. അപ്പം ഈ ഇഹ്റാം എവിടെ നിന്നാണ് ചെയ്യേണ്ടത്? അത് ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഞ്ച് സ്ഥലങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. നബി തിരുമേനിയുടെ കാലത്ത് മക്കയിലേക്ക് ആളുകൾ വരുന്ന അഞ്ച് വഴികളിൽ ഉണ്ടായിരുന്ന അഞ്ച് സ്ഥലങ്ങളാണ് അതിന് വേണ്ടി നിശ്ചയിച്ചിട്ടുള്ളത്. അതിന് മീഖാത്ത് എന്ന് പറയുന്നു. അപ്പം നമ്മൾ ഇവിടെ നിന്ന് പോകുമ്പോൾ ഒന്നുകിൽ യലംലം എന്ന് പറയുന്ന ആ മീഖാത്തിലൂടെ ആയിരിക്കും നമ്മുടെ പ്ലെയിന് പോവുക, അല്ലെങ്കിൽ കർണൽ മനാസിൽ എന്ന് പറയുന്ന മീഖാത്തിൻ്റെ മുകളിലൂടെ ആയിരിക്കും പോവുക. രണ്ടും അടുത്തടുത്ത സ്ഥലങ്ങളാണ്. അവിടെ നിന്ന് ഏകദേശം അരമണിക്കൂറാണ് ജിദ്ദയിലേക്കുള്ള പ്ലെയിനിലെ ദൂരം. അരമണിക്കൂർ കൊണ്ട് ജിദ്ദയിൽ നമുക്ക് ഇറങ്ങാൻ സാധിക്കും. അപ്പം ജിദ്ദയിൽ ഇറങ്ങുന്നതിൻ്റെ അരമണിക്കൂർ മുമ്പാണ് ഇഹ്റാം ചെയ്യാനുള്ള സമയം ആകുന്നത്, മീഖാത്ത് ആകുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ ഹജ്ജ് കാലത്ത് ഉള്ള എല്ലാ പ്ലെയിനുകളിലും വിളംബരമുണ്ടാകും. ഇപ്പോൾ നിങ്ങൾ മീഖാത്തിലൂടെ കടന്നു പോവുകയാണ്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇഹ്റാം ചെയ്യുക എന്ന വിളംബരം ഉണ്ടായിരിക്കുന്നതാണ്. പ്രത്യേകിച്ചും ഹജ്ജ് ഫ്ലൈറ്റുകളിൽ അത് ഉണ്ടാകും. അപ്പോൾ അത് ഉള്ളത് കൊണ്ട് ഹജ്ജിന് പോകുന്ന ആളുകൾ പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ, പ്ലെയിനിൽ കയറുന്നതിന് മുമ്പ് തന്നെ ഇഹ്റാമിൻ്റെ വസ്ത്രം ധരിക്കുകയും, എന്നൊരു പ്ലെയിനിൽ ഈ അനൗൺസ്മെൻ്റ് കേൾക്കുമ്പോൾ അല്ലാഹുമ്മ ലബ്ബൈക ഉംറ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉംറ കൊണ്ട് ഉള്ള നിയ്യത്ത് നിർവഹിക്കുകയും അങ്ങനെ ആ ഉംറയുടെ കർമ്മത്തിൽ പ്രവേശിക്കുകയുമാണ് വേണ്ടത്. അപ്പോൾ നമുക്കറിയാവുന്നതുപോലെ രണ്ട് മൂന്ന് രൂപത്തിൽ ഇഹ്റാം ചെയ്യാം. ഉംറയ്ക്ക് വേണ്ടി മാത്രം ആദ്യം ഇഹ്റാം ചെയ്ത് ഉംറ കഴിഞ്ഞ് പിന്നെ ദുൽഹജ്ജ് എട്ടുണ്ടെന്ന് ഹജ്ജിന് ഇഹ്റാം ചെയ്തു, അല്ലെങ്കിൽ ആദ്യം തന്നെ ഹജ്ജിന് വേണ്ടി മാത്രം ഇഹ്റാം ചെയ്തു, അല്ലെങ്കിൽ ഹജ്ജിനും ഉംറയ്ക്കും ഒന്നായിട്ട് ഇഹ്റാം ചെയ്തു. അങ്ങനെ മൂന്ന് രൂപത്തിൽ ഏതെങ്കിലും ഒന്ന് സ്വീകരിക്കാവുന്നതാണ്. പക്ഷെ ആദ്യം ഉംറ ചെയ്ത് ഇഹ്റാമിൽ നിന്ന് ഒഴിവായി പിന്നെ ദുൽഹജ്ജ് എട്ടുണ്ടെന്ന് ഹജ്ജിന് ഇഹ്റാം ചെയ്യലാണ് സുന്നത്തായ രൂപം. അതിന് തമത്വ എന്ന് പറയും. അപ്പോൾ ഈ സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ അല്ലാഹുമ്മ ലബ്ബൈക ഉംറ എന്ന് പറഞ്ഞുകൊണ്ട് ഇഹ്റാമിൽ പ്രവേശിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് പ്രയാസമുള്ള കാര്യമല്ല, മുൻകൂട്ടി അതിൻ്റെ സുന്നത്തൊക്കെ ചെയ്ത് ഫ്ലൈറ്റിൽ കയറിയാൽ മതി. ഇഹ്റാം ചെയ്ത ആളുകൾക്ക് നിഷിദ്ധമായ വിവിധ കാര്യങ്ങളുണ്ട്. അതിൽ ചില കാര്യങ്ങൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെയാണ്, അഥവാ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ നിഷിദ്ധമാണ്. മറ്റു ചില കാര്യങ്ങൾ പുരുഷന്മാർക്ക് മാത്രം നിഷിദ്ധമാണ്. ഉദാഹരണമായി മുടി എടുക്കുക, ഇപ്പോൾ ശരീരത്തിൽ എവിടെന്നെങ്കിലും ഒരു മുടി എടുക്കുക കൽപ്പിച്ചു കൂട്ടിയിട്ട്, അതേപോലെ നഖം മുറിക്കുക, സുഗന്ധദ്രവ്യം പൂശുക, അതേപോലെ ലൈംഗികമായ ഏതെങ്കിലും ചലനമോ അല്ലെങ്കിൽ വാക്കോ പ്രവൃത്തിയോ എന്തെങ്കിലും ഉണ്ടാവുക, നിഷിദ്ധമായ ഏതെങ്കിലും കാര്യങ്ങളിൽ ഏർപ്പെടുക തുടങ്ങിയിട്ടുള്ള കുറേ കാര്യങ്ങൾ, ഈ കാര്യങ്ങൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ നിഷിദ്ധമാണ്. എന്നാൽ പുരുഷന്മാർക്ക് നിഷിദ്ധമായ മറ്റു ചില കാര്യങ്ങൾ, ഒന്ന്, പുരുഷന്മാർ തലമറക്കാൻ പാടില്ല. നമസ്കാരത്തിലാവട്ടെ അല്ലാതിരിക്കട്ടെ, ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ തല നഗ്നമായിരിക്കണം എന്നാണ്. അതേപോലെ ശരീരത്തിനൊന്നായിട്ടുള്ള ആകൃതിയിലോ ശരീരത്തിൽ ഏതെങ്കിലും ഒരു അവയവത്തിൻ്റെ ആകൃതിയിലോ വട്ടത്തിൽ തുന്നിയ വസ്ത്രം ധരിക്കാൻ പാടില്ല. പ്രധാനമായിട്ട് ഷർട്ട് ശരീരത്തിനൊന്നായിട്ടുള്ള ആകൃതിയിൽ തുന്നിയതാണ്. അതേപോലെ പാൻസ്, അണ്ടർവെയർ, അതേപോലെ തന്നെ പിന്നെ കയ്യുറ തുടങ്ങിയിട്ടുള്ള സാധനങ്ങൾ, ഇത് പുരുഷന്മാർക്ക് ധരിക്കാൻ പാടില്ല. പക്ഷേ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുവദനീയമാണ് തുന്നിയ വസ്ത്രങ്ങൾ ധരിക്കുക എന്നുള്ളത്. എന്നാൽ സ്ത്രീകൾക്ക് പാടില്ലാത്ത രണ്ട് കാര്യങ്ങൾ, ഒന്ന്, അവർ മുഖം മറക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇഹ്റാമിലായി കഴിഞ്ഞാൽ മുഖം മറക്കാൻ പാടില്ല. അതേപോലെ രണ്ട്, കയ്യും കയ്യുറ കൊണ്ട് മറക്കാൻ പാടില്ല. എന്നാൽ അന്യായ യാത്രക്കാരും അന്യപുരുഷന്മാരൊക്കെ മുമ്പിലൂടെ കടന്നു പോവുകയാണെങ്കിൽ താൽക്കാലികമായി മുഖം മറക്കുന്നതിനോ അതേപോലെ തന്നെ താൽക്കാലികമായി കൈ മറക്കുന്നതിനോ വിരോധമല്ല. ഇതാണ് ഈ പുരുഷന്മാരും സ്ത്രീകളും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം. യാത്രക്കാർക്ക് ഹജ്ജ് കാലത്തും അല്ലാതെയും അല്ലാഹു ഖുർആനിലൂടെ തന്നെ അനുവദിച്ചതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ചര്യയിലൂടെ പഠിപ്പിച്ചതുമാണ് രണ്ട് ഇളവുകൾ.
ഒന്ന് നാല് റക്കാത്തുള്ള നമസ്കാരം രണ്ട് റക്കാത്താക്കി നമസ്കരിക്കുക. അതിന് കസർ എന്ന് പറയുന്നു. കസർ എന്ന വാക്കിൻ്റെ അർത്ഥം ചുരുക്കുക എന്നാണ്. അതുപോലെ രണ്ട് നമസ്കാരങ്ങൾ ഒരു നമസ്കാരത്തിൻ്റെ സമയത്ത് നിർവഹിക്കുക, അതിന് ജംഇ എന്ന് പറയുന്നു. ളുഹറും അസറും ളുഹറിൻ്റെയോ അസറിൻ്റെയോ സമയത്ത് രണ്ടും ഒന്നിച്ച് ഒരേ സമയത്ത് നിർവഹിക്കുക. അതേപോലെ മഗ്രിബും ഇശായും മഗ്രിബിൻ്റെയോ ഇശായൻ്റെയോ സമയത്ത് ഒന്നിച്ച് നമസ്കരിക്കുക. എന്നാൽ സുബ്ഹിൽ ഖസറുമില്ല, അതേപോലെ ജംഉമില്ല. സുബ്ഹ് അതിൻ്റെ സമയത്ത് രണ്ടരക്കാത്ത് തന്നെ നമസ്കരിക്കേണ്ടതാണ്. സുബ്ഹും ളുഹറും കൂടി ജമാക്കാൻ പറ്റില്ല, അതുപോലെ ഇശയും സുബ്ഹും കൂടി ജമാക്കാൻ പറ്റുകയില്ല. അപ്പം ഈ പറഞ്ഞ കസറും ജംഉം അത് ഹജ്ജ് കാലത്തും അല്ലാത്ത കാലത്തും ഒക്കെ യാത്രയിൽ അവന് അനുവദിക്കപ്പെട്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥിരമായി കസറായിട്ടായിരുന്നു യാത്രയിൽ നമസ്കരിച്ചിരുന്നതെന്ന് ഹദീസുകൾ വന്നിട്ടുണ്ട്. പല യാത്രകളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജമാക്കിയതായിട്ടും വന്നിട്ടുണ്ട്. ഹജ്ജ് വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ജമ്മിൻ്റെയും കസറിൻ്റെയും കാര്യത്തിൽ ഒരു പ്രത്യേക നിലപാട് സ്വീകരിച്ചതായിട്ടും വന്നിട്ടുണ്ട്. ഉദാഹരണമായി മിനയിൽ താമസിക്കുന്ന ദിവസങ്ങളിലൊക്കെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ജമാക്കാതെ കസർ മാത്രം ആക്കി നമസ്കരിച്ചതായിട്ടാണ് വന്നിട്ടുള്ളത്. ഉദാഹരണമായിട്ട് ളുഹർ രണ്ട്, അസർ രണ്ട്, ഇശ രണ്ട്, പിന്നെ സുബ്ഹും മഗ്‌രിബും രണ്ടും മൂന്നും തന്നെ. എന്നാൽ അവിടെയൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജമാക്കിയതായിട്ട് നമുക്ക് കാണാൻ സാധ്യമല്ല. അപ്പോൾ ദുൽഹജ്ജ് എട്ടിനാവട്ടെ, ദുൽഹജ്ജ് പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ദിവസങ്ങളിലാവട്ടെ, ഈ മിനയിലുള്ള ദിവസങ്ങളിലൊക്കെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ നമസ്കാരവും അതാതിൻ്റെ സമയത്ത് നിർവഹിച്ചു. പക്ഷേ നാല് റക്കാത്തുള്ള ളുഹർ, അസ്ർ, ഇശ ഈ നമസ്കാരങ്ങൾ രണ്ടരക്കാത്ത് വീതം നമസ്കരിച്ചു, അവിടെ ജംഉ ആക്കിയിട്ടില്ല. എന്നാൽ അറഫയിൽ ദുൽഹജ്ജ് ഒമ്പതിന് ളുഹറും അസ്റും ജംഉം ഖസറുമായിട്ടാണ് നമസ്കരിച്ചത്. ളുഹറിൻ്റെ സമയമായപ്പോൾ ഒരു ബാങ്ക് കൊടുത്തു, പിന്നെ ഇഖാമത്ത് കൊടുത്തു, ഉടനെ തന്നെ ളുഹർ നമസ്കരിച്ചു രണ്ടരക്കാത്ത്, പിന്നെ ഒരു ഇഖാമത്ത് കൂടി കൊടുക്കാൻ കൽപ്പിച്ചു. ആ ഇഖാമത്ത് കൊടുത്തതിന് ശേഷം അസർ നമസ്കരിച്ചു, അതും രണ്ടരക്കാത്ത് മാത്രം. ഇങ്ങനെയാണ് അറഫയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചത്. അപ്പോൾ അവിടെ ജംഉം കാണാം, അതേപോലെ തന്നെ കസറും കാണാം. ളുഹറിൻ്റെ സമയത്താണ് ജംഉ ആക്കിയിട്ടുള്ളത് എന്നും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ അന്ന് മഗ്‌രിബും ഇശായും മഗ്‌രിബിൻ്റെ സമയമായിട്ടാണ് അറഫയിൽ നിന്ന് പുറപ്പെടുന്നത് എങ്കിൽ പോലും അറഫയിൽ വെച്ച് മഗ്‌രിബ് നമസ്കരിക്കാതെ മുസ്ദലിഫയിൽ വന്നതിന് ശേഷമാണ് ജംഉം ഖസറുമായി നമസ്കരിച്ചത്. മുസ്ദലിഫിലെത്തി ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ചെയ്തത് ബാങ്ക് കൊടുത്തു, ഒരു ഇഖാമത്തും കൊടുത്തു, പിന്നെ മഗ്‌രിബ് മൂന്നരക്കാത്ത് നമസ്കരിച്ചു, പിന്നെ ഒരു ഇഖാമത്തും കൂടി കൊടുക്കാൻ കൽപ്പിച്ചു, അതിനുശേഷം രണ്ടരക്കാത്ത് ഇശയും നമസ്കരിച്ചു. അപ്പോൾ ഇതാണ് ഹജ്ജ് യാത്രയിലെ നമസ്കാരത്തിൻ്റെ സുന്നത്തായ രൂപം. സാധാരണ ഹജ്ജിന് പോകുന്നത് കൂടുതൽ പ്രായമായ ആളുകളാണ് എന്നത് നമുക്ക് ഒക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ ഒരു സമ്പ്രദായം ശരിയല്ല. കാരണം നല്ല ആരോഗ്യം ആവശ്യമുള്ള ഒരു കർമ്മമാണ് ഹജ്ജ് കർമ്മം എന്ന് പറയുന്നത്. ഹജ്ജിലെ ജനങ്ങളുടെ ആധിക്യം, ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ചുകൂടി ഒരേ സ്ഥലത്ത് പല കർമ്മങ്ങളും അനുഷ്ഠിക്കേണ്ടി വരിക, അതുകൊണ്ടുണ്ടാകുന്ന പ്രയാസങ്ങൾ, ഇതൊക്കെ മുമ്പിൽ വെച്ച് നോക്കുമ്പോൾ നല്ല ആരോഗ്യമുള്ള സന്ദർഭത്തിൽ ചെയ്യേണ്ടതാണ് യഥാർത്ഥത്തിൽ ഹജ്ജ് എന്ന് പറയുന്നത്. എന്നല്ല, ഹജ്ജിന് ഒരാൾക്ക് ഷർത്തുകൾ, ഉപാധികൾ പൂർത്തിയായി കഴിഞ്ഞാൽ അത് പിന്തിക്കാൻ പാടില്ല എന്നതാണ് ശരി. പക്ഷേ പല ആളുകളും ജീവിതത്തിൽ ചെയ്യാനുള്ള തെറ്റുകളും കുറ്റങ്ങളൊക്കെ കഴിയുന്നത്ര ചെയ്ത് കഴിഞ്ഞ് അവസാനത്തിൽ മരിക്കുന്നതിന് മുമ്പായിട്ട് ഒരു ഹജ്ജ് ചെയ്തങ്ങ് ശുദ്ധിയാകാം എന്ന തെറ്റായ ധാരണയെ കൊണ്ടും വ്യാമോഹം കൊണ്ടുമാണ് ഹജ്ജ് കർമ്മം അവസാനത്തേക്ക് നീട്ടിവെക്കുന്നത്. അത് ശരിയല്ല. ഒരാൾക്ക് ഹജ്ജിനുള്ള യാത്രക്കാവശ്യമായ പാഥേയം, അതിനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടായി, അതേപോലെ തന്നെ അയാൾക്ക് യാത്ര ചെയ്യാനുള്ള ആരോഗ്യമുണ്ട്, യാത്രക്ക് വഴിയിൽ തടസ്സമൊന്നുമില്ല, അങ്ങനെയുള്ള വ്യക്തി എപ്പോൾ അയാൾക്ക് ഈ ഷർത്ത് പൂർത്തിയായോ അപ്പോൾ തന്നെ ഹജ്ജ് നിർവഹിക്കുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. വലില്ലാഹി അലന്നാസ് ഹജ്ജുൽ ബൈത്തി മനിസ്തത ഇലൈ സബീല. പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കുവാൻ
പരിശുദ്ധ മക്കയിൽ പോയി അത് നിർവഹിക്കുന്നതിന് സഹായകമായിട്ടുള്ള കഴിവ് ഒരാൾക്ക് പൂർത്തിയായി കഴിഞ്ഞാൽ അത് നിർവഹിക്കുക എന്നുള്ളത് അള്ളാഹുവോടുള്ള മനുഷ്യരുടെയൊക്കെ ബാധ്യതയാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഹജ്ജും ഉംറയും വേഗത്തിൽ ചെയ്യുക, കാരണം പിന്നെ എന്ത് സംഭവിക്കുമെന്നും ആർക്കും പറയാൻ സാധ്യമല്ല. ചിലപ്പോൾ ഒരാളുടെ സാമ്പത്തിക ശേഷി നഷ്ടപ്പെട്ടു എന്നുവരും, ചിലപ്പോൾ ആരോഗ്യം നശിച്ചു പോയി എന്നുവരും, ചിലപ്പോൾ മറ്റു പല പ്രശ്നങ്ങളും ഉണ്ടായി യാത്ര തുടരാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി എന്നുവരും. അപ്പം അതുകൊണ്ട് നിങ്ങൾ വേഗത്തിൽ ഹജ്ജിൻ്റെ ഉപാധികൾ പൂർത്തിയായാൽ അത് നിർവഹിക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഹജ്ജിന് പുറപ്പെടുന്ന ആളുകൾ നല്ല ആരോഗ്യമുള്ള സന്ദർഭത്തിൽ തന്നെ ഹജ്ജ് കർമ്മം ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ വാർദ്ധക്യം ബാധിച്ച ആളുകൾ ഹജ്ജിന് പോകുമ്പോൾ സ്വാഭാവികമായും അവർ മുൻകരുതലുകൾ എടുക്കൽ ആവശ്യമാണ്. ഓരോ കർമ്മം ചെയ്യുമ്പോഴും അവിടെയുണ്ടാകുന്ന പ്രയാസങ്ങളെക്കുറിച്ചുള്ള ധാരണ ഉണ്ടാവണം, മറ്റുള്ള ആളുകളുടെ സഹായം എപ്പോഴും ഉണ്ടാവണം, ആ സഹായം ഉറപ്പുവരുത്തിക്കൊണ്ടായിരിക്കണം പോകേണ്ടത്. ഇപ്പോൾ തവാഫിന് പോവുകയാണെങ്കിലും സഹി നടക്കുകയാണെങ്കിലും അതേപോലെ തന്നെ കല്ലെറിയുന്ന സന്ദർഭത്തിലും മറ്റ് പ്രധാനപ്പെട്ട ആളുകൾ ആളുകളുടെ തിരക്ക് അനുഭവപ്പെടുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ മറ്റുള്ള ആളുകളുടെ സഹായം ഉറപ്പുവരുത്തിയിട്ടായിരിക്കണം ഹജ്ജിന് പോകുന്ന വൃദ്ധന്മാരായ ആളുകൾ പോകേണ്ടത്. അതേപോലെ മറ്റുള്ള ആളുകളുടെ ഉപദേശ നിർദ്ദേശങ്ങൾ അവർ സ്വീകരിക്കണം. ഞാനാണ് വയസ്സായ ആൾ, എനിക്ക് ആ പരിചയം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ള ആളുകളുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കാതിരുന്നാൽ ചിലപ്പോൾ പ്രയാസപ്പെട്ടു എന്ന് വരുന്നത്. അപ്പം അതുകൊണ്ട് പുറത്ത് പോകുന്ന സന്ദർഭത്തിലാവട്ടെ, അതേപോലെ തിരക്കുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന സന്ദർഭത്തിലാവട്ടെ പ്രത്യേകമായ ശ്രദ്ധ ഉണ്ടാവണം. അതേപോലെ മരുന്ന് കഴിക്കുന്ന ആളുകളാണെങ്കിൽ മരുന്ന് കൃത്യമായി അനുഷ്ഠിക്കണം, ഭക്ഷണം കൃത്യമായി ഭക്ഷണം കൃത്യമായി കഴിക്കേണ്ടതാണ്, വെള്ളം നന്നായി കുടിക്കേണ്ടതാണ്, ചെറിയ ഒരു അസുഖം വരുമ്പോഴേക്ക് തന്നെ ചികിത്സിക്കേണ്ടതാണ്. ഈ കാര്യങ്ങളിലൊക്കെ പ്രത്യേകിച്ച് വൃദ്ധന്മാരായ ആളുകൾ കൂടുതൽ ശ്രദ്ധിക്കൽ ആവശ്യമാണ്. സ്ത്രീകൾക്ക് പുരുഷന്മാരെ പോലെ തന്നെ ഹജ്ജ് നിർബന്ധമാണ്, ഉംറയും നിർബന്ധമാണ്. നേരത്തെ പറഞ്ഞ ഉപാധികൾ എത്തിക്കഴിഞ്ഞാൽ, സാമ്പത്തികവും ശാരീരികവുമായ കഴിവുണ്ടായിക്കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ഹജ്ജ് നിർബന്ധമാണ്. പക്ഷേ സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് പോകാൻ ഇസ്ലാം അനുവാദം നൽകുന്നില്ല. അതുകൊണ്ട് കൂടെ യാത്ര ചെയ്യാൻ അനുവാദമുള്ള മഹറമായ പുരുഷൻ ഉണ്ടെങ്കിൽ മാത്രമേ സ്ത്രീക്ക് ഹജ്ജ് നിർബന്ധമാവുകയുള്ളൂ. അപ്പം അങ്ങനെയുള്ള ഒരു മഹറമിൻ്റെ ചെലവ് കൂടി വഹിക്കാൻ കഴിവുള്ള സ്ത്രീകൾക്കാണ് ഹജ്ജ് നിർബന്ധമാകുന്നത്. അങ്ങനെ സ്വന്തം ചെലവിൽ ഹജ്ജിന് പോകുന്ന മഹറമുണ്ടെങ്കിൽ ആ മഹറമിൻ്റെ കൂടെ സ്വന്തം ചെലവെടുത്തുകൊണ്ട് സ്ത്രീക്ക് ഹജ്ജിന് പോവുകയും ചെയ്യാം, അതിന് വിരോധമല്ല. അപ്പോൾ അതോടുകൂടെ അത് പൂർത്തിയാകുന്നു. എന്നാൽ സ്ത്രീകൾക്ക് ഹജ്ജ് വേളയിൽ പ്രകൃതിപരമായ ചില പ്രയാസങ്ങൾ അനുഭവപ്പെടാറുണ്ട്. ഉദാഹരണമായിട്ട് മാസമുറ എന്ന് പറയുന്ന എല്ലാ സ്ത്രീകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നെ നിശ്ചയിച്ചിട്ടുള്ള ആ കാര്യം, അത് ഇസ്ലാമിൽ അശുദ്ധിയുടെ കാലമായിട്ടാണ് പരിഗണിക്കപ്പെടുക. ഇപ്പോൾ മാസമുറ ഉള്ള ഒരു സ്ത്രീയാണെങ്കിൽ, ആർത്തവകാരിയായ ഒരു സ്ത്രീയാണെങ്കിൽ ആ സ്ത്രീക്ക് നമസ്കരിക്കാൻ പാടില്ല, നോമ്പ് നൽകാൻ പാടില്ല, പള്ളിയിൽ പ്രവേശിക്കാൻ പാടില്ല, ഖുർആൻ സ്പർശിച്ചുകൊണ്ട് ഖുർആൻ പാരായണം ചെയ്യാൻ പാടില്ല. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളിൽ അവർക്ക് ചില നിയന്ത്രണങ്ങൾ അള്ളാഹു ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഹജ്ജിന് പോകുന്ന സ്ത്രീകൾക്ക് ഇങ്ങനെയുള്ള പ്രയാസമുണ്ടായിക്കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും എന്നത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഉദാഹരണമായി ഒരു സ്ത്രീ ഹജ്ജിന് വേണ്ടി ഇഹ്റാം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആ സ്ത്രീക്ക് ആർത്തവം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സ്ത്രീ എന്ത് ചെയ്യണം? മറ്റുള്ള സ്ത്രീകളൊക്കെ തന്നെ അതിൻ്റെ മുമ്പ് ചെയ്യേണ്ട സുന്നത്തുകളൊക്കെ എടുത്തുകൊണ്ട് ഇഹ്റാം ചെയ്യുന്നു, പുരുഷന്മാരും അങ്ങനെ ചെയ്യുന്നു. പക്ഷേ ആർത്തവകാരിക സ്ത്രീ എന്ത് ചെയ്യണം? അപ്പോൾ ആ സ്ത്രീ ചെയ്യേണ്ടത് ആ സ്ത്രീയെക്കൊണ്ട് കഴിയുന്ന തരത്തിലുള്ള ശുദ്ധിയൊക്കെ വരുത്തി, ഉദാഹരണമായിട്ട് നഖം മുറിക്കുക, അതേപോലെ തന്നെ കക്ഷത്തിലെയും മറ്റും രോമം കളയുക, അങ്ങനെയുള്ള ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുന്നത്ര ഈ അശുദ്ധിയുള്ള സ്ഥലത്ത് നല്ല വസ്ത്രം ഉപയോഗപ്പെടുത്തി, നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട്, ശുദ്ധിയുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് മീഖാത്തിൽ വെച്ച് ഇഹ്റാം ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ഇഹ്റാം ചെയ്യുന്നതിന് ശുദ്ധി ആവശ്യമില്ല,
വലിയ അശുദ്ധിയുള്ളവർക്കും ചെറിയ അശുദ്ധിയുള്ളവർക്കും ഇഹ്റാം ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഉംറക്ക് വേണ്ടിയാണ് ഇഹ്റാം ചെയ്യുന്നതെങ്കിൽ അല്ലാഹുമ്മ ലബ്ബൈക ഉംറ എന്ന് പറഞ്ഞുകൊണ്ട് ഇഹ്റാമിൽ പ്രവേശിക്കുക. എന്നിട്ട് ഇഹ്റാമിൽ മറ്റു സ്ത്രീകൾ ചെയ്യുന്നത് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം, പക്ഷെ നമസ്കരിക്കാൻ പാടില്ല, പള്ളിയിൽ പ്രവേശിക്കാൻ പാടില്ല. അങ്ങനെ മക്കയിലെത്തി തവാഫ് ചെയ്യുന്നതിന് മുമ്പ് സ്ത്രീയുടെ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയായി എങ്കിൽ ആ സ്ത്രീ മറ്റുള്ളവരുടെ കൂടെ തന്നെ തവാഫ് ചെയ്യുകയും സഹി നടത്തുകയും അതേപോലെ മുടി വെട്ടുകയും ചെയ്യേണ്ടതാണ്. അങ്ങനെ ഇഹ്റാമിലും ഒഴിവാകാം. എന്നാൽ ദുൽഹജ്ജ് 8 വരെയും ഈ അശുദ്ധി തുടർന്നു. ദുൽഹജ്ജ് 8 മക്കയിൽ നിന്ന് ആളുകൾ മിനയിലേക്ക് ഹജ്ജിന് ഇഹ്റാം ചെയ്തുകൊണ്ട് പുറപ്പെടുന്നത്. അപ്പോഴും ഈ സ്ത്രീ ശുദ്ധിയായിട്ടില്ല എങ്കിൽ എന്ത് ചെയ്യും? ഈ സ്ത്രീ തൻ്റെ ഉംറ പൂർത്തിയാക്കിയിട്ടില്ല, ഉംറക്ക് വേണ്ടിയുള്ള ഇഹ്റാം ഒഴിച്ച് ബാക്കിയൊരു കർമ്മവും ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെയുള്ള ഈ സ്ത്രീ ചെയ്യേണ്ടത്, പിന്നെ അവരുടെ ഇഹ്റാമിൽ ആ സ്ത്രീ തൻ്റെ ഇഹ്റാമിൽ ഹജ്ജ് കൂടി ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അല്ലാഹുമ്മ ലബ്ബൈക ഉംറത്തൻ വഹജ്ജൻ എന്ന് പറഞ്ഞുകൊണ്ട് ഹജ്ജിനും ഉംറക്കും ഒന്നായിട്ട് ഇഹ്റാം ചെയ്യുന്ന ആ രീതി സ്വീകരിക്കുക. ഇതിന് ഖിറാൻ എന്ന് പറയുന്നു. അപ്പോൾ ഈ ഖിറാൻ രൂപത്തിലായിരിക്കും പിന്നെ ഈ സ്ത്രീ തൻ്റെ ഹജ്ജ് പൂർത്തിയാക്കുന്നത്. പിന്നെ മറ്റുള്ള ആളുകളുടെ കൂടെ മിനയിലേക്ക് പുറപ്പെടുന്നു, അറഫയിൽ നിൽക്കുന്നു, ബാക്കി കർമ്മങ്ങളൊക്കെ ചെയ്യുന്നു. മക്കയിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം ശുദ്ധിയായി കഴിഞ്ഞാൽ പിന്നീട് തവാഫ് അതുപോലെ സഹി ഹജ്ജിൻ്റെ മറ്റു കർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കി പിന്നെ അവർക്ക് ഇഹ്റാമിൽ നിന്ന് ഒഴിവാകാവുന്നതാണ്. ഇതാണ് ഇങ്ങനെയുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള വിധി. അതേപോലെ സ്ത്രീകൾക്ക് തവാഫുൽ വിദാ ചെയ്യുന്നതിന് മുമ്പ് അശുദ്ധി സംഭവിച്ചു, അവസാനം ചെയ്യേണ്ടുന്ന കർമ്മമാണ് തവാഫുൽ വിദാ എന്ന് പറയുന്നത് മക്ക വിടുമ്പോൾ. അപ്പം അതിനു മുമ്പ് സ്ത്രീക്ക് ആർത്തമുണ്ടായാൽ എന്ത് ചെയ്യണം? തവാഫുൽ വിദാ എന്ന് പറയുന്നത് അത് വാജിബാണ്, നിർബന്ധമാണ്. അപ്പം ഈ അശുദ്ധിയുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്കതിൽ വിടുതിയുണ്ട്. അപ്പം അവർ തവാഫുൽ വിദാ ചെയ്യേണ്ടതില്ല, ഇതിന് വേറെ പ്രായശ്ചിത്തം ചെയ്യേണ്ടതില്ല. ഇതാണ് സ്ത്രീകളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ. സ്ത്രീകൾക്ക് അശുദ്ധിയുടെ കാലം പിന്തിക്കുന്നതിന് വേണമെങ്കിൽ മരുന്ന് ഉപയോഗിക്കുന്നതിന് വിരോധമല്ല. പക്ഷേ മരുന്ന് ഇസ്ലാം അനുവദിച്ച തരത്തിലുള്ള മരുന്നായിരിക്കണം. ഇസ്ലാമിൽ നിരോധിക്കപ്പെട്ട വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ചികിത്സ ആവരുത്. അതേപോലെ തന്നെ ആരോഗ്യപരമായ പ്രശ്നം അതുകൊണ്ട് ഉണ്ടാവരുത്. അങ്ങനെ ഉണ്ടാവുമെന്ന് വൈദ്യന്മാർ അല്ലെങ്കിൽ ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ശറഈൽ വിരോധിക്കപ്പെടാത്തതും ശാരീരികമായി ദോഷമില്ലാത്തതുമായ മരുന്ന് ഉപയോഗിച്ചുകൊണ്ട് ആർത്തവകാലം പിന്തിക്കുന്നതിന് വിരോധമില്ല. ഇനി ഹജ്ജിൻ്റെ കർമ്മങ്ങളുടെ ഒരു ക്രമാനുഗതമായ രൂപമാണ് ലളിതമായ രൂപത്തിൽ വിവരിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഹജ്ജിൻ്റെ തുടക്കം ഇഹ്റാമിൽ നിന്നാണ്. അപ്പം മീഖാത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഇഹ്റാം ചെയ്യുക, പിന്നെ മക്കയിൽ വന്ന് ഇപ്പോൾ ഇഹ്റാം ചെയ്തത് ഉംറക്ക് വേണ്ടിയാണ് എങ്കിൽ, ഇപ്പം നമ്മൾ സങ്കല്പിക്കുന്നത് ആദ്യം ഉംറ ചെയ്ത് പിന്നെ ഹജ്ജ് ചെയ്യുന്ന തമത്വ എന്ന് പറയുന്ന രൂപത്തിലുള്ള ഹജ്ജാണ്. അപ്പോൾ ആദ്യമായി ഇഹ്റാം ചെയ്യുന്നത് ഉംറക്ക് വേണ്ടിയായിരിക്കും. അപ്പം മീഖാത്തിൽ വെച്ച് അല്ലാഹുമ്മ ലബ്ബൈക ഉംറ എന്ന് പറഞ്ഞുകൊണ്ട് ഉംറക്ക് വേണ്ടി ഇഹ്റാം ചെയ്യുന്നു, പിന്നെ മക്കയിലെത്തി തവാഫ് ചെയ്യുന്നു, തവാഫ് കഴിഞ്ഞതിന് ശേഷം സഹി നടത്തുന്നു, സഫാ മർവക്കിടയിൽ സഹി നടത്തുന്നു, അതിനുശേഷം മുടി വെട്ടുകയോ കളയുകയോ ചെയ്യുന്നു. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം മുടി കളയുകയാണ് ഏറ്റവും ഉത്തമം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുടിയുടെ അറ്റത്ത് നിന്ന് ഒരു വിരൽ തുമ്പിൻ്റെ അത്ര മുടി വെട്ടുകയാണ് വേണ്ടത്. അതിനുശേഷം അവർക്ക് ഇഹ്റാമിൽ നിന്ന് ഒഴിവാകാവുന്നതാണ്. പിന്നെ ദുൽഹജ്ജ് 8 അന്നാണ് ഹജ്ജ് കർമ്മങ്ങൾ ആരംഭിക്കുക. അന്ന് രാവിലെ മക്കയിലെ അവരുടെ താമസ സ്ഥലത്ത് നിന്ന് ഹജ്ജിന് വേണ്ടി ഇഹ്റാം ചെയ്ത് മിനയിലേക്ക് പുറപ്പെടുന്നു. അങ്ങ് മിനയിൽ അന്ന് എത്തി ളുഹുർ, അസർ, മഗ്‌രിബ്, ഇശ, പിറ്റേ ദിവസത്തെ സുബ്ഹി, ഈ 5 നമസ്കാരങ്ങൾ അതാത് സമയത്ത് നിർവഹിക്കുന്നു. പിന്നീട് പിറ്റേ ദിവസം ദുൽഹജ്ജ് 9 അന്ന് രാവിലെ ഉച്ചക്ക് മുമ്പായിട്ട് അറഫയിലേക്ക് പുറപ്പെടുന്നു. അറഫയിലെത്തി അവിടുന്ന് ളുഹുറും അസറും ജമ്മും കസറുമായി നമസ്കരിക്കുന്നു. അതിനുശേഷമാണ്
അറഫയിൽ നൃത്തം എന്ന് പറയുന്ന ആ കർമ്മം ആരംഭിക്കുന്നത്. അറഫയിൽ നൃത്തം എന്ന് പറഞ്ഞാൽ മുഴുവനായി നിൽക്കുക എന്ന അർത്ഥമില്ല, അവിടെ ഉണ്ടാവുക എന്നേ അതിന് അർത്ഥമുള്ളൂ. പക്ഷേ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ്. ദുൽഹജ്ജ് 9-ന്റെ അന്ന് ളുഹർ മുതൽ മഗ്രിബിൻ്റെ മുമ്പ് വരെ അല്ലെങ്കിൽ മഗ്രിബ് വരെ ഉള്ള സമയമാണ് അറഫയിലെ നൃത്തത്തിൻ്റെ സമയം. അത് ജീവിതത്തിൽ ഏറ്റവും ഭാഗ്യം നിറഞ്ഞ ഒരു സന്ദർഭമായി ഹജ്ജിന് പോകുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ അവിടെ നിന്ന് കഴിയുന്നത്ര പ്രാർത്ഥിച്ച് പിന്നെ മഗ്രിബിൻ്റെ സമയമായി അവിടെ നിന്ന് മഗ്രിബ് നമസ്കരിക്കാതെ മുസ്ദലിഫയിലേക്ക് തിരിച്ചു വരുന്നു. മുസ്ദലിഫ എന്ന് പറയുന്നത് മിനയുടെയും അറഫയുടെയും ഇടയിലുള്ള ഒരു സ്ഥലമാണ്. അപ്പം മിനയിൽ നിന്ന് അറഫയിലേക്ക് പോകുമ്പോൾ അവിടെ ഇറങ്ങിയിട്ടില്ല, പക്ഷെ തിരിച്ചു വരുമ്പോൾ മുസ്ദലിഫിൽ ഇറങ്ങി. അന്ന് മഗ്രിബും ഇശയും അവിടെ വെച്ച് ജമ്മും കസറുമായി നമസ്കരിക്കുന്നു, പിന്നെ അവിടെ തന്നെ ഉറങ്ങുന്നു. പിറ്റേ ദിവസം രാവിലെ സുബ്ഹ് നമസ്കരിച്ചതിന് ശേഷം മിനയിലേക്ക് പുറപ്പെടുന്നു. മിനയിൽ വന്ന് ജമ്രത്തുൽ അക്കബ എന്ന് പറയുന്ന സ്ഥലത്ത് 7 കല്ലെറിയുന്നു. ഓരോ കല്ലെറിയുമ്പോഴും അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ടാണ് കല്ല് എറിയുക. പിന്നെ നിർവഹിക്കാനുള്ളത് മുടി വെട്ടുകയോ കളയുകയോ ചെയ്യുക എന്നുള്ളതാണ്. അതേപോലെ ബലികർമ്മം, നിർബന്ധമുള്ള ആളുകൾ ബലികർമ്മം അനുഷ്ഠിക്കുന്നു. അതിന് നമുക്ക് സ്വന്തം നിലക്ക് ബലികർമ്മം അനുഷ്ഠിക്കാൻ പ്രയാസമുള്ള സാഹചര്യത്തിൽ കൂപ്പൺ സമ്പ്രദായം ഗവൺമെൻറ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ കൂപ്പൺ വില കൊടുത്ത് മുൻകൂട്ടി വാങ്ങിയിട്ടുണ്ടെങ്കിൽ സമയമായി കഴിഞ്ഞാൽ ഉത്തരവാദപ്പെട്ട ആളുകൾ നമുക്ക് വേണ്ടി ബലി അറുക്കുന്നതാണ്. അതൊരു വക്കാലത്താണ്. നാം ആ ബന്ധപ്പെട്ട കമ്മിറ്റിയെ ചുമതലപ്പെടുത്തുകയാണ്, വക്കാലത്ത് ഏൽപ്പിക്കുകയാണ് ഈ കർമ്മം അനുഷ്ഠിക്കുന്നതിന് വേണ്ടി. പിന്നീട് നിർവഹിക്കാനുള്ളത് ആ ദിവസം തവാഫുൽ ഇഫാല എന്ന് പറയുന്ന ഹജ്ജിലെ ഏറ്റവും പ്രധാനപ്പെട്ട തവാഫാണ്. ആ തവാഫ് കഴിഞ്ഞ് സഫാ മർവയുടെ സഹായം കഴിഞ്ഞ് പിന്നെ മിനയിലേക്ക് തിരിച്ചു വരുന്നു. അങ്ങ് മിനയിൽ രാത്രി കഴിച്ചു കൂട്ടുന്നു. പിറ്റേ ദിവസം ദുൽഹജ്ജ് 11 അന്ന് ജംറത്തുൽ അക്കബയിൽ മാത്രമല്ല മറ്റ് 3 ജംറകളിൽ കൂടി കല്ലേറ്, മറ്റ് 2 ജംറകളിൽ കൂടി കല്ലേറ് നടത്തുന്നു. അപ്പോൾ ദുൽഹജ്ജ് 11-ന്റെ അന്ന് 3 സ്ഥലത്ത് കല്ലേറ് നടത്തുക എന്നതാണ് പ്രധാനപ്പെട്ട കർമ്മം. ജംറത്തുൽ സുഗ്ര എന്ന് പറയുന്ന സ്ഥലത്ത് 7 കല്ലും, ജംറത്തുൽ വുസ്ത എന്ന് പറയുന്ന സ്ഥലത്ത് 7 കല്ലും, ജംറത്തുൽ കുബ്ര എന്ന് പറയുന്ന സ്ഥലത്ത് 7 കല്ലും എറിയുക. പിന്നെ അന്നും അവിടെ താമസിക്കുക. ദുൽഹജ്ജ് 12-ന്റെ അന്നും 3 സ്ഥലത്തും 7 കല്ല് വീതം എറിയുക. പിന്നീട് അന്ന് വേണമെങ്കിൽ മഗ്രിബിന് മുമ്പ് മിനയിൽ നിന്ന് മക്കയിലേക്ക് തിരിച്ചു പോകാവുന്നതാണ്. വേണമെങ്കിൽ അന്ന് രാത്രിയും അവിടെ കഴിച്ചു കൂട്ടി പിറ്റേ ദിവസവും 3 സ്ഥലത്തും 7 കല്ല് വീതം എറിഞ്ഞുകൊണ്ട് അവർക്ക് മക്കയിലേക്ക് തിരിച്ചു വരാവുന്നതാണ്. ഈ കർമ്മങ്ങളൊക്കെ ഈ പറഞ്ഞ രൂപത്തിൽ നിർവഹിക്കുകയാണെങ്കിൽ പിന്നെ അവശേഷിക്കുന്നത് അവസാനമായി ചെയ്യുന്ന തവാഫുൽ വിദാൾ, കഅബയോട് വിട പറയുന്ന തവാഫ് മാത്രമാണ്. അതുകൂടി ചെയ്തു കഴിഞ്ഞാൽ ഹജ്ജിൻ്റെ കർമ്മങ്ങളൊക്കെ പൂർത്തിയായി. ഇതാണ് ഏറ്റവും സംക്ഷിപ്തമായി ഈ ഉംറയുടെയും ഹജ്ജിൻ്റെയും കർമ്മങ്ങൾ. ഇതിൻ്റെ ഇടക്കൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ, അതിൻ്റെ തുടക്കം, അതുപോലെ ദിക്റുകൾ, ദുആകൾ തുടങ്ങിയിട്ടുള്ള പല കാര്യങ്ങളുമുണ്ട്. അത് വിശദീകരിച്ചിട്ടില്ല. പക്ഷേ മൊത്തത്തിൽ കർമ്മങ്ങളുടെ രൂപമാണ് ഈ വിശദീകരണത്തിൽ ഉള്ളത്. ഇപ്പോൾ ഹജ്ജ്, ഉംറ ഈ കർമ്മങ്ങളെ സംബന്ധിച്ച ഒരു ഏകദേശ ധാരണയാണ് ഈ സംസാരത്തിലൂടെ പ്രേക്ഷകർക്കും ശ്രോതാക്കൾക്കും ലഭിച്ചിട്ടുണ്ടായിരിക്കുക. എന്നാൽ ഹജ്ജുമായി നേരിട്ട് ബന്ധമില്ലാത്തതും ഹജ്ജിന് പോകുന്ന മിക്കവാറും എല്ലാ ആളുകളും അനുഷ്ഠിക്കുന്നതുമായ ഒരു കർമ്മമാണ് മദീന സന്ദർശനം എന്ന് പറയുന്നത്. മദീന എന്ന് പറയുന്നത് ഒരു മുസ്ലിമിൻ്റെ മനസ്സിൽ വളരെ സ്ഥാനമുള്ള സ്ഥലമാണ്, മക്കയെ പോലെ തന്നെ. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് മക്കയിൽ താമസിക്കാൻ കഴിയാത്ത പ്രത്യേകമായ സാഹചര്യമുണ്ടായപ്പോൾ അദ്ദേഹത്തിന് അഭയം നൽകിയത് മദീനയിലാണ്. അദ്ദേഹം കബറടക്കം ചെയ്യപ്പെട്ടതും മദീനയിലാണ്. ഒരു ഇസ്ലാമിക സമൂഹത്തിൻ്റെയും ഇസ്ലാമിക വ്യവസ്ഥിതിയുടെയും സമ്പൂർണമായ ചിത്രം അദ്ദേഹം കർമ്മരൂപത്തിൽ ലോകത്തിനു മുമ്പിൽ കാഴ്ചവെച്ചതും ഈ മദീനയിൽ വെച്ചാണ്. ധാരാളം സഹാബിമാർ അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ഇസ്ലാമിക ഖിലാഫത്ത്
പ്രത്യേകിച്ച് ഖിലാഫത്ത് റാഷിദ അവിടെയാണ് നിലനിന്നത്. അപ്പോൾ ആ നിലക്ക് വളരെ പ്രാധാന്യമുള്ള ഓരോ സത്യവിശ്വാസിയുടെ മനസ്സിൽ ഇവിടെ സ്ഥാനമുള്ള സ്ഥലമാണ് മദീന. മക്കയിൽ പോകുന്നത് പോലെ തന്നെ മദീനയിൽ പോകാനും ഓരോ മുസ്ലിമും ആഗ്രഹിക്കുന്നതാണ്. അതുകൊണ്ട് ഹജ്ജിന് പോകുന്ന ആളുകൾ പരമാവധി മദീന സന്ദർശിക്കുവാനും സമയം കണ്ടെത്തുന്നു. എന്നാൽ ചില ആളുകൾക്ക് കേവലം 4-5 ദിവസം മാത്രമേ ഹജ്ജിന് സൗകര്യപ്പെടുന്നുള്ളൂ, വേറെ ദിവസമില്ല എങ്കിൽ, അങ്ങനെയുള്ള ആളുകൾ മക്കയിൽ പോയി ഹജ്ജ് കർമ്മങ്ങൾ അനുഷ്ഠിച്ച് നാടുകളിലേക്കോ ജോലിസ്ഥലങ്ങളിലേക്കോ തിരിച്ചു പോകുന്നതിന് വിരോധമല്ല. അതുകൊണ്ട് ഹജ്ജ് കർമ്മത്തിന് കോട്ടമൊന്നും സംഭവിക്കുകയില്ല. എന്നാൽ സൗകര്യമുണ്ടായിട്ടും മദീന സന്ദർശിക്കാതെ തിരിച്ചു വരിക എന്നുള്ളത് സാധാരണഗതിയിൽ ഒരു മുസ്ലിമിൽ നിന്ന് ഉണ്ടാവുകയില്ല. അപ്പം അതുകൊണ്ട് ഹജ്ജിന് പോകുന്ന സഹോദരന്മാരും സഹോദരികളും ഹജ്ജിന് മുമ്പോ ഹജ്ജിന് ശേഷമോ മദീന സന്ദർശിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുന്നതാണ്. മദീന സന്ദർശനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് മസ്ജിദ് നബവിയിലെ നമസ്കാരം എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പള്ളികളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പുണ്യം നൽകിയിട്ടുള്ള 3 പള്ളികളുണ്ട്. അതിൽ ഒന്നാമത്തെ പള്ളി മക്കയിലെ മസ്ജിദുൽ ഹറാമാണ്. സാധാരണ പള്ളിയിലെ നമസ്കാരത്തെക്കാൾ 100,000 ഇരട്ടി പ്രതിഫലം അവിടെ വെച്ചുള്ള നമസ്കാരത്തിന് അള്ളാഹു നൽകുന്നതാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് മദീനയിലെ മസ്ജിദുൻ നബവി. അവിടെ വെച്ചുള്ള നമസ്കാരത്തിന് സാധാരണ നമസ്കാരത്തെക്കാൾ 1,000 ഇരട്ടി പ്രതിഫലമാണ് ഉള്ളത്. മൂന്നാമത്തത് മസ്ജിദുൽ അഖ്സ, ഫലസ്തീനിലെ ബൈത്തുൽ മഖ്ദിസ്. 500 ഇരട്ടി പ്രതിഫലമാണ് പ്രബലമായ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെയുള്ള നമസ്കാരത്തിന് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പം ആ നിലക്ക് മസ്ജിദുൻ നബവിയിലുള്ള നമസ്കാരം നിർവഹിച്ച് പുണ്യം നേടുക എന്നുള്ള ആ ഉദ്ദേശം പ്രധാനമായും മദീന സന്ദർശിക്കുന്നവരുടെ മനസ്സിൽ ഉണ്ടാകുന്നത്. പിന്നെ ബാക്കി അവിടെ എത്തിയതിന് ശേഷം ഉള്ള മറ്റ് സിയാറത്തുകളും മറ്റൊക്കെ നിർവഹിച്ച് അതുകൊണ്ട് പുണ്യം നേടുക എന്നതും സത്യവിശ്വാസികൾ അവരുടെ മനസ്സിൽ ലക്ഷ്യമായി കൊണ്ട് നടക്കുന്നതാണ്. അപ്പോൾ മദീന സന്ദർശിക്കുന്ന ആളുകൾ വേണ്ടത് മദീനയിലെത്തി കഴിഞ്ഞാൽ മസ്ജിദ് നബവി സന്ദർശിക്കലാണ് ആദ്യമായി ചെയ്യേണ്ടത്. എല്ലാ പള്ളികളിലും പ്രവേശിക്കുമ്പോൾ ചെയ്യുന്നത് പോലെ വലത്തുകാൽ വെച്ച് ബിസ്മി ചൊല്ലി അള്ളാഹുമ്മ ഇഫ്തഹ്ലി അബ്വാബ റഹ്മത്തിക് എന്ന് പറയുന്ന ആ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് പ്രവേശിക്കുക. പിന്നെ 2 റക്അത്ത് തഹിയ്യത്തുൽ മസ്ജിദ് നമസ്കരിക്കുക. എന്നാൽ മസ്ജിദ് നബവിയിൽ ഒരു പ്രത്യേക സ്ഥലമുണ്ട്. ആ സ്ഥലം റൗള എന്ന പേരിൽ അറിയപ്പെടുന്നു. മാ ബൈന ബൈത്തി വ മിമ്പരി റൗളത്തുൻ റിയാദുൽ ജന്ന, എൻ്റെ വീടിൻ്റെയും എൻ്റെ മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലം അത് സ്വർഗത്തോപ്പുകൾപ്പെട്ട ഒരു തോപ്പാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. ചില ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുള്ളത് റൗള എന്ന് പറഞ്ഞാൽ നബിയുടെ ഖബറാണ് എന്നാണ്. എന്നാൽ അതല്ല, നബിയുടെ ഖബറല്ല റൗള ഷെരീഫ് എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. റൗള എന്ന് പറയുമ്പോൾ ഖബറാണ് എന്ന് പറയാൻ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ആളുകളുടെ ഖബറുകൾ ഒന്നുകിൽ ഇമ്മാ റൗളത്തുൻ റിയാദുൽ ജന്ന ഔ ഹുഫ്റത്തുൻ മിൻ ഹുഫറിന്നാർ, ഒന്നുകിൽ സ്വർഗത്തോപ്പുകൾപ്പെട്ട ഒരു തോപ്പായിരിക്കും ഒരാളുടെ ഖബർ, അല്ലെങ്കിൽ നരകക്കുഴികളിൽപ്പെട്ട ഒരു കുഴിയായിരിക്കും. അവരുടെ ഈമാനും കുഫറും അനുസരിച്ചുള്ള ആ വ്യത്യാസം സാധാരണ ഖബറുകൾക്കുണ്ട് എന്ന അടിസ്ഥാനത്തിൽ നബി തിരുമേനി പറഞ്ഞതാണ്. എന്നാൽ ഇവിടെ റൗള എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ മിമ്പറിൻ്റെയും വീടിൻ്റെയും ഇടയിലുള്ള സ്ഥലമാണ്. ഇപ്പോൾ മസ്ജിദ് നബവിയിൽ ചെന്നാൽ അവിടെ കൂടുതൽ തിരക്ക് കാണും, എപ്പോഴും ആൾക്കാർ അവിടെ ഇരിക്കുന്നുണ്ടാകും. അതേപോലെ തന്നെ അവിടത്തെ തൂണുകൾക്കും അവിടുത്തെ കാർപ്പറ്റിനൊക്കെ പ്രത്യേകമായ കളറാണ് നൽകിയിട്ടുള്ളത് ആ സ്ഥലം തിരിച്ച് അറിയാൻ വേണ്ടി. അപ്പോൾ ഈ പറഞ്ഞ 2 റക്അത്ത് തഹിയ്യത്തുൽ മസ്ജിദ് നമസ്കരിക്കുന്നത് അവിടെ വെച്ചാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. പക്ഷേ അതിന് സൗകര്യപ്പെടുകയില്ല എങ്കിൽ മറ്റെവിടെയെങ്കിലും വെച്ച് നമസ്കരിക്കുക. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ഖബർ സിയാറത്ത് ചെയ്യുക. അതും ഇപ്പോൾ പള്ളിയുടെ ഉള്ളിൽ തന്നെയാണ് ഉള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിൻ്റെ നേരെ തിരിഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക യാ റസൂലുള്ളാ വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സലാം പറയുക. പിന്നെ അല്പം വലതുഭാഗത്തേക്ക് മാറി നിന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന് സലാം പറയുക, അസ്സലാമു അലൈക്കും യാ അബൂബക്കർ സിദ്ദീഖ്. പിന്നെ അല്പം കൂടി വലതുഭാഗത്തേക്ക് മാറി നിന്നുകൊണ്ട് അസ്സലാമു അലൈക യാ ഉമർ ഖത്താബ് എന്ന് സലാം പറയുക. ഇങ്ങനെ ഈ 3 ഖബറുകളും അടുത്തടുത്ത് ആയതുകൊണ്ട് 3 ഖബറുകളിലുള്ള നബി തിരുമേനിക്കും 2 ഖലീഫമാർക്കും സലാം പറഞ്ഞതിന് ശേഷം പിന്നെ പുറത്തു പോയി
പൊതുവെ ഖബറിസ്ഥാനായിട്ടുള്ള ബഖയ് എന്ന് പറയുന്ന ഖബറിസ്ഥാൻ, അതിന് ജന്നത്തുൽ ബഖയ് എന്ന് ആളുകൾ പറയാറുണ്ട്. അത് നേരത്തെ പറഞ്ഞ അടിസ്ഥാനത്തിലാണ് ജന്നത്തുൽ ബഖയ്, ബഖയ് സ്വർഗം എന്ന അർത്ഥത്തിൽ അത് ഉപയോഗിക്കുന്നത്. എന്നാൽ ബഖയുൽ ഖർഖദ് എന്നാണ് ഹദീസുകളിൽ അതിനെക്കുറിച്ച് വന്നിട്ടുള്ളത്. ഖർഖദ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ചെടിയാണ്. ആ ചെടി ധാരാളം വളരുന്ന ഒരു പ്രദേശം എന്ന നിലക്കാണ് അതിന് ബഖയുൽ ഖർഖദ് എന്ന പേര് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് അവിടെയുള്ള സഹാബിമാർക്ക് സലാം പറയുക, അവിടെ ഖബർ സിയാറത്ത് ചെയ്യുക. പിന്നീട് മസ്ജിദ് ഖുബ എന്ന് പറയുന്ന പള്ളി, ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് ഹിജർ വരുമ്പോൾ 4 ദിവസം താമസിച്ചത് ഈ ഖുബ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ്. അപ്പം അതിനിടയിൽ അവിടെ ഒരു ചെറിയ പള്ളി നിർമ്മിക്കുകയുണ്ടായി. അതാണ് മസ്ജിദുൽ ഖുബ എന്ന് പറയുന്നത്. ല മസ്ജിദുൻ ഉസ്സിസല തഖ്വ, തഖ്വയിൽ പടുത്തുയർത്തപ്പെട്ട പള്ളി എന്ന് ഖുർആൻ അതിനെ വിശേഷിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി 2 റക്അത്ത് നമസ്കരിക്കുക. പിന്നെ ഉഹദിലെ ശുഹദാക്കളുടെ ഖബർ സന്ദർശിക്കുക. ആ ഖബറുകൾ സന്ദർശിക്കുമ്പോഴും സലാം പറയുക, അവർക്കും നമുക്കും വേണ്ടി പ്രാർത്ഥിക്കുക. അസ്സലാമു അലൈക്കും ദാറ ഖൗമി മുഅ്മിനീൻ, ഇന്ന ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ എന്ന് ഉള്ള ആ പ്രാർത്ഥന ചൊല്ലുക. ഇത്രയുമാണ് യഥാർത്ഥത്തിൽ സുന്നത്തായ സിയാറത്തിൻ്റെ സ്ഥലങ്ങൾ. എന്നാൽ അതിനു പുറമെ ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ചില കാര്യങ്ങൾ നടന്ന സ്ഥലങ്ങൾ കൂടി ആളുകൾ സന്ദർശിക്കാറുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഖന്ദഖ് യുദ്ധം നടന്ന സ്ഥലം. ആ സ്ഥലത്ത് ഇപ്പോൾ ഏതാനും പള്ളികളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ സ്ഥലത്ത് പോവുക, ആ സ്ഥലമൊക്കെ ഒന്ന് കാണുക. അതോടുകൂടി യഥാർത്ഥത്തിൽ നമ്മുടെ ആ സന്ദർശനം അവസാനിച്ചു. അവിടെ പ്രത്യേകിച്ച് എവിടെയെങ്കിലും നമസ്കരിക്കലൊന്നും സുന്നത്തില്ല. ആരെങ്കിലും പള്ളിയിൽ കയറുകയാണെങ്കിൽ സാധാരണ പള്ളിയിൽ കയറുമ്പോൾ 2 റക്അത്ത് നമസ്കരിക്കുന്നത് പോലെ നമസ്കരിക്കുക എന്നതല്ലാതെ അവിടെ പോയി നമസ്കരിക്കുന്നതിന് പ്രത്യേകമായ പ്രാധാന്യം ഒന്നുമില്ല. പിന്നെ മസ്ജിദുൽ ഖിബ്ലത്തൈൻ എന്ന് പറയുന്ന ഒരു പള്ളിയുണ്ട്. മസ്ജിദ് നബവിയിൽ നിന്ന് ഏതാണ്ട് 5 കിലോമീറ്റർ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു പള്ളിയാണ്. 2 ഖിബ്ലയുള്ള പള്ളി എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരേ നമസ്കാരത്തിൽ തന്നെ 2 ഭാഗത്തേക്ക് തിരിഞ്ഞുകൊണ്ട് നമസ്കരിച്ച പള്ളി. നമുക്കറിയാം ബൈത്തുൽ മഖ്ദിസിലേക്കായിരുന്നു ആദ്യം ഖിബ്ല, അവിടേക്കാണ് അവിടെ നമസ്കരിച്ചിരുന്ന ആളുകൾ ആദ്യം തിരിഞ്ഞത്. പിന്നെ മസ്ജിദുൽ ഹറാമിലേക്ക് ഖിബ്ല മാറിയിട്ടുണ്ട് എന്നുള്ള വിവരം കിട്ടിയപ്പോൾ അവിടെ നമസ്കരിക്കുന്ന ആളുകൾ തന്നെ നേരെ എതിർഭാഗത്തേക്ക് തിരിഞ്ഞ് നമസ്കാരം പൂർത്തിയാക്കി. അതുകൊണ്ടാണ് ആ പള്ളിക്ക് മസ്ജിദ് ഖിബ്ലത്തൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സംഭവം നടന്ന പള്ളി എന്നുള്ള രൂപത്തിലാണ് ആളുകൾ അവിടെ പോകുന്നതും ആ പള്ളി സന്ദർശിക്കുന്നതും. അവിടെയും കയറുകയാണെങ്കിൽ 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുക. ഇത്രയുമാണ് മദീനയിൽ പ്രധാനമായി ആളുകൾ സന്ദർശിക്കുന്ന സ്ഥലങ്ങൾ. ഹജ്ജ് യാത്ര എന്ന് പറയുന്നത് ഒരുപാട് ആളുകൾ ഒന്നിച്ചു കൂടുന്ന യാത്രയാണ്. അത് ചിലപ്പോൾ മക്കത്ത് തവാഫിൻ്റെ സന്ദർഭത്തിൽ ഉള്ള തിരക്കാവാം, ചിലപ്പോൾ സഫാ മർവക്കിടയിലുള്ള സാഴ്ജ്, അതേപോലെ മിനയിൽ ഉള്ള കല്ലേറ്, അതുപോലെ അറഫയിലും മുസ്ദലിഫയൊക്കെയുള്ള അവിടുത്തെ പിന്നെ യാത്രയും അവിടെയുള്ള കർമ്മങ്ങളും, ഇതിലൊക്കെ തന്നെ യഥാർത്ഥത്തിൽ അപകട സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അതുകൊണ്ട് ഓരോ സന്ദർഭത്തിലും അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മുൻകരുതലുകൾ ഓരോ ഹാജിയും പ്രത്യേകമായി എടുക്കൽ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കൽ അത്യാവശ്യമാണ്. ഉദാഹരണമായി തവാഫ്. അപ്പോൾ തവാഫിൻ്റെ തുടക്കം ഹജ്റുൽ അസ്വദിൽ നിന്നാണ്. ഹജ്റുൽ അസ്വദ് മുത്തിക്കൊണ്ടാണ് തവാഫ് തുടങ്ങൽ സുന്നത്ത്. ഹജ്റുൽ അസ്വദിൻ്റെ രണ്ട് അപ്പുറവും ഇപ്പുറവും കൈവച്ചുകൊണ്ട് പിന്നെ ഹജ്റുൽ അസ്വദിനെ ചുംബിച്ച് ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ടാണ് തവാഫ് ആരംഭിക്കേണ്ടത്. പക്ഷേ ഈ തിരക്കുള്ള സന്ദർഭത്തിൽ ഹജ്റുൽ അസ്വദ് മുത്താൻ സാധിക്കൂല. അപ്പം അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഞാൻ മുത്തിയിട്ടേ അടങ്ങുകയുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് ഹജ്റുൽ അസ്വദിൻ്റെ അടുക്കലേക്ക് ഈ ജനലക്ഷങ്ങൾക്കിടയിലൂടെ കടന്നു പോവുകയാണെങ്കിൽ അവിടെ ആപത്ത് വളരെ സ്വാഭാവികമായിട്ടും സംഭവിക്കും, അവിടെ മരണം സംഭവിക്കാൻ ഏറെ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള സന്ദർഭത്തിൽ അങ്ങോട്ട് പോകാതിരിക്കുക. അല്ലെങ്കിൽ കൈകൊണ്ടോ മറ്റോ അതിനെ തൊട്ടുകൊണ്ട് ആ കയ്യോ ആ തൊട്ട സാധനമോ മുത്തുക. അതിന് സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യുക. പക്ഷെ അതിനും സാധ്യമല്ലാത്ത സാഹചര്യമാണെങ്കിൽ തിരക്ക് കഴിയുന്നത്ര ഒഴിഞ്ഞ സ്ഥലത്ത് കൂടെ
തവാഫ് ചെയ്തുകൊണ്ട് അജുല്ല സുവിനെ നേരെ രണ്ട് കൈയും ഉയർത്തി ബിസ്മില്ലാഹി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് തവാഫ് ആരംഭിക്കുകയാണ് വേണ്ടത്. അപ്പോൾ തിരക്ക് നോക്കിയിട്ടായിരിക്കണം തവാഫ് തുടങ്ങുന്നത്. പിന്നെ ഒരേ ചുറ്റ് കഴിഞ്ഞാൽ വീണ്ടും അജുല്ല സുവിൻ്റെ അവിടെ എത്തുന്നു, പിന്നെ രണ്ടാമത് തുടങ്ങുന്നു. അങ്ങനെ ഏഴ് പ്രാവശ്യമാണ് തവാഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ തന്നെ ഈ പറയുന്ന തിരക്ക് പ്രത്യേകം നോക്കേണ്ടതാണ്. അതുപോലെ തവാഫിൻ്റെ സന്ദർഭത്തിൽ മഖാം ഇബ്രാഹിം എന്ന് പറയുന്ന കല്ല് സൂക്ഷിച്ച ഒരു സ്ഥലമുണ്ട്. അപ്പം അതിൻ്റെയും കഅബയുടെയും ഇടക്കാണ് തവാഫ് ചെയ്തതെങ്കിൽ വലിയ തിരക്ക് അനുഭവപ്പെടുന്ന സ്ഥലമാണ്. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഉള്ളിലൂടെ തവാഫ് ചെയ്യുന്നതിന് പകരമായി അതിൻ്റെ പുറത്തുകൂടെ തവാഫ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ആ തിരക്കിൽപ്പെട്ട് അപകടത്തിൽ പെടാൻ സാധ്യതയുണ്ട്. അതേപോലെ തവാഫ് കഴിഞ്ഞാൽ തവാഫ് കഴിഞ്ഞാൽ മഖാം ഇബ്രാഹിമിൻ്റെ പിന്നിൽ രണ്ടറക്കാത്ത നമസ്കരിക്കൽ സുന്നത്താണ്. എന്നാൽ വലിയ തിരക്കുള്ളപ്പോൾ അവിടെ പോയി നമസ്കരിക്കാൻ കഴിയില്ല. അപ്പോൾ തിരക്കിനിടയിൽ തന്നെ നമസ്കരിച്ചേ അടങ്ങൂ എന്നൊരാൾ തീരുമാനിക്കുകയാണെങ്കിൽ തവാഫ് ചെയ്യുന്ന ആളുകളുടെ ചവിട്ടേറ്റ് ഈ സുജൂദിലും മറ്റൊക്കെ അയാൾ മരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അതിലൂടെ അവിടെ പോയി നമസ്കരിക്കുന്നതിന് പകരം മസ്ജിദുൽ ഹറാമിൻ്റെ ഏത് ഭാഗത്ത് വെച്ചും ഈ തവാഫിൻ്റെ രണ്ടക്കാത്ത് നമസ്കരിക്കാവുന്നതാണ്. അതേപോലെ തന്നെയാണ് സഫാ മർവക്കിടയിലുള്ള സഹ്യം. അവിടെയും വലിയ തിരക്ക് അനുഭവപ്പെടും. അതിൻ്റെ അടിയിലൂടെയാണ് ആദ്യം തവാഫ് ചെയ്തിരുന്നത്. പിന്നെ അതിന് ഒരു തട്ടുകൂടി ഉണ്ടാക്കി. അപ്പോൾ രണ്ട് തട്ടിലൂടെ ഈ സഹ്യ് നടത്താനുള്ള സൗകര്യമുണ്ടായിരുന്നു. സഫാ മർവക്കിടയിലുള്ള സഹ്യ് ആദ്യം അടിയിലൂടെ മാത്രമാണ് നിർവഹിക്കപ്പെട്ടിരുന്നത്. പിന്നീട് ഒരു തട്ടുകൂടി നിർമ്മിച്ച് അടിയെപ്പോലെ തന്നെ മുകളും ഈ സഹ്യുള്ള സ്ഥലമായി ഉപയോഗിക്കാം എന്നുള്ള അനുവാദം ലഭിച്ചു. ഇപ്പോൾ കുറേ അധികം തട്ടുകളുള്ള ഒരു സ്ഥലമാണ് സഫാ മർവ എന്ന് പറയുന്നത്. അപ്പോൾ തിരക്ക് നോക്കിയിട്ട് സൗകര്യമനുസരിച്ച് ഏത് തട്ടിൽ പോയി സഹ്യ് നടത്തുകയാണെങ്കിലും ആ സഹ്യ് ശരിയാകുന്നതാണ്. അപ്പോൾ സഹ്യൻ്റെ സന്ദർഭത്തിൽ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ കല്ലെറിയുന്ന സ്ഥലം അവിടെയും തന്നെ തിരക്ക് നോക്കി തിരക്കുള്ള ഭാഗം ഒക്കെ പ്രത്യേകം സൂക്ഷിച്ച് കൊണ്ടായിരിക്കണം കല്ലെറിയാൻ വേണ്ടി പോകുന്നത്. വലിയ തിരക്കുള്ള സമയമാണെങ്കിൽ അല്പം മാറി നിൽക്കുക. തിരക്കുള്ള സ്ഥലമാണെങ്കിൽ ആ സ്ഥലത്തു നിന്ന് മാറി തിരക്ക് കുറഞ്ഞ ഭാഗത്ത് പോയി എറിയുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കൽ ആവശ്യമാണ്. അതേപോലെ വാഹനങ്ങൾ, അതിൻ്റെ ആധിക്യം, വാഹനങ്ങൾ വരുന്നത് പോകുന്നത് തുടങ്ങിയിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ മുൻകൂട്ടി പ്ലാനോടുകൂടെ ഹജ്ജ് കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ നമുക്ക് പലപ്പോഴും വലിയ ആപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. എന്നാൽ അള്ളാഹു ഖദറാക്കിയ കാര്യം അത് നമ്മൾ എത്ര സൂക്ഷിച്ചാലും അതിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ സാധ്യമല്ല എന്നൊരു വസ്തുതയുമുണ്ട്. നമ്മൾ നമ്മളെക്കൊണ്ട് ചെയ്യാവുന്ന തരത്തിലുള്ള സൂക്ഷ്മതയൊക്കെ പാലിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ അള്ളാഹുവിൽ തവക്കലാക്കുകയാണ് വേണ്ടത്. ഈ കാര്യം ഹജ്ജിന് പോകുന്ന സ്ത്രീകളും പുരുഷന്മാരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഏതൊരു കർമ്മവും അള്ളാഹു സുബ്ഹാനഹു വതആല ഇസ്ലാമിൽ ശരാക്കുമ്പോൾ അതിന് പ്രത്യേകമായ ലക്ഷ്യമുണ്ടാകും. ഇപ്പം നമസ്കാരമാവട്ടെ, നോമ്പാവട്ടെ, സക്കാത്താവട്ടെ, മറ്റ് അനുഷ്ഠാന കർമ്മങ്ങളാവട്ടെ. അപ്പോൾ നമസ്കാരത്തെ സംബന്ധിച്ച് പറഞ്ഞു, അഖിമി സ്സലാത്തൽ ദിക്രി, എന്നെ ഓർക്കാൻ നിങ്ങൾ നമസ്കാരം നിർത്തുക. അപ്പോൾ ദിക്റുള്ള, അള്ളാഹിനെ ഓർക്കുക എന്നുള്ളതാണ് നമസ്കാരം കൊണ്ട് ലക്ഷ്യം. അത് സാധ്യമാകുന്നതാണ് ഇന്ന സ്സലാത്ത തൻഹ അനിൽ ഫഹ്ഷാഇ വൽ മുങ്കർ, നമസ്കാരം വഴി തിന്മകളിൽ നിന്നും മ്ലേച്ഛവൃത്തികളിൽ നിന്നും മനുഷ്യന് മോചനം ലഭിക്കുന്നു. അതുപോലെ നോമ്പിനെ സംബന്ധിച്ച് പറഞ്ഞു, ലാലക്കും തത്തക്കുവൻ, നിങ്ങൾക്ക് തഖ്വ ലഭിക്കുക, തഖ്വ സ്വായത്തമാക്കുക, ഇതാണ് അതുകൊണ്ട് ഉദ്ദേശം. അതുപോലെ ഖുദ് മിൻ അംവാലിഹിം സദഖത്തൻ തുതഹീറുഹും വതുസക്കീഹിം ബിഹ, സകാത്ത് കൊണ്ടുള്ള ഉദ്ദേശം പരിശുദ്ധിയാണ്. ആ പരിശുദ്ധി നേടുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സക്കാത്ത് നിർബന്ധമാക്കിയിട്ടുള്ളത്. അതുപോലെ ഹജ്ജ് സംബന്ധിച്ചും പറഞ്ഞപ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയോട് ഹജ്ജിന് വിളംബരം നടത്താൻ അള്ളാഹുവിൻ്റെ കൽപ്പന വന്നപ്പോൾ അള്ളാഹ പറഞ്ഞു, വാദിയൻ ഫിന്നാസ് ബിൽ ഹജ്ജ് ഏത്തൂക്കരി ജാലൻ വാലാ കുല്ലിൽ ആമിരിൻ ഏത്തീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ് ലിയശ്ഹദു മനാഫി അലഹും. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയോട് അള്ളാഹു കൽപ്പിക്കുകയാണ്, കഅബ നിർമ്മാണം കഴിഞ്ഞതിന് ശേഷം ഇനി ജനങ്ങളിൽ ഹജ്ജിന് വേണ്ടിയുള്ള വിളംബരം നടത്തൂ, നടന്നു വരാൻ കഴിയുന്ന ആളുകൾ നടന്നു വരട്ടെ, വളരെ വിദൂര പ്രദേശങ്ങളിൽ നിന്ന് യാത്ര ചെയ്ത് ക്ഷീണിച്ച ഒട്ടകപ്പുറത്ത് മലഞ്ചെരുവുകൾ താണ്ടിക്കടന്ന്
വരാൻ കഴിയുന്ന ആളുകൾ അങ്ങനെ വരട്ടെ എന്ന ലിയഷദു മനാഫി അലഹും. അതുകൊണ്ട് ഒരുപാട് പ്രയോജനങ്ങൾക്ക് അവർ സാക്ഷ്യം വഹിക്കാൻ സാധിക്കും, ഒരുപാട് ഒരുപാട് പ്രയോജനങ്ങൾ അവർക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രയോജനങ്ങൾ, അതാണ് ഹജ്ജിൻ്റെ ലക്ഷ്യം. അത് ഒറ്റ വാക്കിൽ പറയാൻ സാധിക്കാത്തത് കൊണ്ടാണ് അള്ളാഹു ഇങ്ങനെ പറഞ്ഞത് യഷ്ഹദു മനാഫി അലഹും. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രയോജനം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഏകത്വം. ആ ഏകത്വം ഹൃദയത്തിൽ ഊട്ടിയുറപ്പിക്കുകയും ഏകത്വത്തിൻ്റെ ചിഹ്നങ്ങൾ മനസ്സിലാക്കി അത് കണ്ടുകൊണ്ട് ആ ഏകത്വത്തിൽ തന്നെ അടിയുറച്ച് ജീവിക്കുകയും ചെയ്യുക. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്ന അവ്വല ബൈത്തും വുളിയ ലിന്നാസ് അല്ലദീ ബിബക്കത്ത മുബാറക്കൻ വഹുദൽ ലിൽആലമീൻ എന്ന് പറഞ്ഞിട്ട് പരിശുദ്ധ കഅബയെ സംബന്ധിച്ചുള്ള ആ വിവരണത്തിന് ശേഷം പറയുന്നു, ഫീഹി ആയാത്തും ബയ്യിനാത്ത്, അതിൽ സുവ്യക്തമായ പല ദൈവിക ദൃഷ്ടാന്തങ്ങളുമുണ്ട്. മഖാം ഇബ്രാഹീം, കഅബ നിർമ്മാണ വേളയിൽ ഇബ്രാഹീം അലൈഹിസ്സലാം കയറി നിന്ന ആ കല്ലുമുണ്ട്. അതൊക്കെ തൗഹീദിൻ്റെ ചിഹ്നമാണ്. ഏകദൈവ വിശ്വാസത്തിൽ പടുത്തുയർത്തപ്പെട്ട ഒന്നാമത്തെ അള്ളാഹുവിൻ്റെ ഭവനം കഅബ, അത് കാണുക. അതേപോലെ തന്നെ ആ കഅബ നിർമ്മിക്കുന്ന സന്ദർഭത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമും അദ്ദേഹത്തിൻ്റെ മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമും നടത്തിയ ആ പ്രാർത്ഥന ഓർക്കുക. ആ പ്രാർത്ഥനയിൽ സ്മരിക്കുന്ന ഏകദൈവ വിശ്വാസത്തിന് പ്രഖ്യാപനം നമ്മൾ മനസ്സിലാക്കുക. ഇതൊക്കെ ഹജ്ജ് വേളയിൽ നമുക്ക് സാധിക്കുന്ന കാര്യമാണ്. അതുപോലെ ഹജ്ജിലെ പല കർമ്മങ്ങളും നാം എടുത്ത് പരിശോധിക്കുമ്പോൾ അതിലൊക്കെ തന്നെ തൗഹീദ് അന്തർലീനമായതായി കാണാൻ സാധിക്കുന്നതാണ്. ഒന്നാമതായി അല്ലാഹുമ്മ ലബ്ബൈക ഉംറ, അല്ലാഹുമ്മ ലബ്ബൈക ഹജ്ജ, അല്ലാഹുമ്മ ലബ്ബൈക ഹജ്ജൻ വ ഉംറ എന്ന് പറഞ്ഞുകൊണ്ട് ഈ മൂന്നിലേതെങ്കിലും ഒരു രൂപത്തിൽ ഇഹ്റാം ചെയ്യുമ്പോൾ അവിടൊക്കെ അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം ചെയ്യുകയാണ് ചെയ്യുന്നത്. അള്ളാഹുവേ, നിൻ്റെ വിളിക്ക് ഞാനിതാ ഉത്തരം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇഹ്റാമിൽ പ്രവേശിക്കുന്നത്. അപ്പോൾ ഈ ഇഹ്റാമോടുകൂടി തന്നെ നമ്മുടെ തൗഹീദിൻ്റെ പ്രഖ്യാപനം വരുന്നു. പിന്നീട് തൽബിയത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു, ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക, ലബ്ബൈക് ഇന്നൽ ഹംദ വൽ നിഅമത ലക വൽ മുൽക് ലാ ശരീക ലക, പടച്ചവനെ നിൻ്റെ വിളിക്ക് ഞാനിതാ ഉത്തരം ചെയ്തിരിക്കുന്നു, ഞാനിതാ ഉത്തരം ചെയ്തിരിക്കുന്നു, ഞാനിതാ ഹാജരായിരിക്കുന്നു, നിനക്ക് യാതൊരു പങ്കുകാരനുമില്ല, എല്ലാ സ്തുതിയും നിനക്ക് അവകാശപ്പെട്ടതാണ്, എല്ലാ അനുഗ്രഹങ്ങളും നിൻ്റേതാണ്, എല്ലാ അധികാരവും നിനക്ക് മാത്രമാണ്, നിനക്ക് യാതൊരു പങ്കുകാരനുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തൗഹീദിൻ്റെ വിളംബരമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരാൾ തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് ഇഹ്റാമിൽ പ്രവേശിച്ചത് മുതൽ, ഉംറ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ കഅബയുടെ അടുക്കൽ എത്തി തവാഫ് ആരംഭിക്കുന്നത് വരെ ഈ തൽബിയത്ത് ചൊല്ലിക്കൊണ്ടിരിക്കും. ഹജ്ജിന് വേണ്ടി ഇഹ്റാം ചെയ്ത വ്യക്തിയാണെങ്കിൽ ഇഹ്റാം ചെയ്തത് മുതൽ സുൽഹജ്ജ് 10-ന്റെ അന്ന് ജമറത്തുൽ അക്കബയിൽ കല്ലെറിയുന്നത് വരെ അത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നതാണ്. പിന്നെ ഓരോ സന്ദർഭത്തിലും അള്ളാഹിൻ്റെ നാമം ഉച്ചരിക്കുന്നു. തവാഫ് ആരംഭിക്കുന്നത് ബിസ്മില്ലാ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ, അള്ളാഹുവിൻ്റെ നാമത്തിൽ അള്ളാഹു ഏറ്റവും വലിയവനാണ്. അല്ലാഹുമ്മ ഈമാനം ബിക് വ തസ്ദീഖം ബി കിതാബിക് വഫാഅം ബി ഹദിക് വത്തിബാഅ ലി സുന്നത്തി നബിയ്ക മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോടുള്ള കടപ്പാട്, അള്ളാഹുവിനോട് ചെയ്ത വാഗ്ദത്തം, നബി തിരുമേനിയുടെ ചെറു പിൻപറ്റൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഒരാൾ തവാഫ് ആരംഭിക്കുന്നത്. അതുപോലെ സഹയിൻ്റെ സന്ദർഭത്തിൽ സഫയുടെയും മർവയുടെയും മുകളിൽ കയറുമ്പോൾ ഇന്ന സഫ മർവത്തമിൻ ഷായിരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ സഫയുടെയും മർവയുടെയും ചരിത്രം, അതോടുകൂടി തന്നെ ഹാജറാബിയുടെ ചരിത്രം, അള്ളാഹുവിൽ തവക്കുലാക്കിയിട്ടുള്ള അവരുടെ ഓട്ടം, അള്ളാഹുവിൻ്റെ സഹായം പ്രതീക്ഷിച്ചുകൊണ്ടുള്ള അവരുടെ ആ നൃത്തം, ആ പ്രാർത്ഥന, അവരുടെ ശ്രമം, ഇതൊക്കെ കാണാൻ സാധിക്കും. പിന്നെ 3 പ്രാവശ്യം അള്ളാഹു അക്ബർ എന്ന് പറയണമെന്ന് പറയുന്നു. അതേപോലെ അവിടെ ചൊല്ലുന്ന ജിക്ർ, അതൊക്കെ തൗഹീദിൽ അധിഷ്ഠിതമാണ്. അതേപോലെ തന്നെയാണ് പിന്നീട് കല്ലെറിയുമ്പോൾ അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് കല്ലെറിയുന്നത്. മുസ്ദലിഫയിലുള്ള പ്രാർത്ഥന, അറഫയിലുള്ള പ്രാർത്ഥന ഒക്കെ തന്നെ പ്രധാനമായും തൗഹീദാണ്. അപ്പോൾ ഈ ഹജ്ജിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാനുള്ള ഏറ്റവും വലിയ പാഠം ഏകദൈവ വിശ്വാസം എന്നുള്ള കാര്യമാണ്. അതിന് കളങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യവും നമ്മുടെ പ്രവൃത്തിയിലോ നമ്മുടെ വാക്കിലോ ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. പക്ഷേ വിവരമില്ലാത്ത ചില ആളുകൾ ഈ പരിശുദ്ധ മക്കയിൽ പോയിട്ട് ചിലപ്പോൾ അവർ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആ അള്ളാഹുവിൻ്റെ കാരുണ്യം തേടുന്നതിന് പകരം ചിലപ്പോൾ അതിന് വ്യതിചരിച്ചു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് വളരെയധികം സൂക്ഷിക്കേണ്ടുന്ന ഒരു കാര്യമാണ്.
നാം ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കുക. നാം അള്ളാഹുവോടാണ് നമസ്കാരത്തിൽ പ്രാർത്ഥിക്കുന്നത്, ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ എന്ന് നമ്മൾ പറയുന്നു. അപ്പോൾ ആ രൂപത്തിൽ നാം അള്ളാഹുവിലുള്ള വിശ്വാസം ദൃഢപ്പെടുത്തിക്കൊണ്ട് ആയിരിക്കണം ഹജ്ജ് കർമ്മങ്ങളെല്ലാം നാം നിർവഹിക്കുന്നത്. നാം പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പോകുമ്പോൾ അവിടെ കൂടിയ ജനലക്ഷങ്ങളെ നാം ഒക്കെ നോക്കുമ്പോൾ, അവരുടെ പ്രാർത്ഥനയും മറ്റൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും എല്ലാവരും ഒരേ അള്ളാഹുവിൻ്റെ അടിമകളാണ്, അതേപോലെ തന്നെ ഒരേ ദീനിൻ്റെ വാഹകരാണ്, ഒരേ ഖുർആനിൻ കൈ നെഞ്ചിലേറ്റിയവരാണ്, ഒരേ കഅബയിലേക്ക് നമസ്കരിക്കുന്നവരാണ് എന്ന് കാണാൻ സാധിക്കും. അവിടെ യാതൊരു വൈജാറ്റവും അഭിപ്രായ വ്യത്യാസവും നമുക്ക് കാണാൻ സാധ്യമല്ല. എല്ലാവരും ഐക്യത്തോടുകൂടെ തൗഹീദിൽ ഏകദവിശ്വാസത്തിൽ അടിയുറച്ചുകൊണ്ടാണ് കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത്. അപ്പം ഈ രൂപത്തിലുള്ള ആദർശ ദാർഢ്യവും ഏകദവിശ്വാസത്തിലുള്ള ഉറപ്പും ഈ ഹജ്ജ് യാത്രയിലൂടെ നമുക്ക് ലഭിക്കണം. അതേപോലെ തന്നെ ഇസ്ലാമികമായ ഐക്യം, എല്ലാവരും ഒന്നാണ് എന്നുള്ള ആ വിശാലമായ വീക്ഷണവും ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം ഹജ്ജ് കർമ്മം അനുഷ്ഠിച്ച് നാം തിരിച്ചു വരുന്നത്. എങ്കിൽ നമ്മുടെ ഹജ്ജ് കർമ്മം കൊണ്ട് യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ച ഫലം നമുക്ക് സിദ്ധിക്കും. അള്ളാഹു അതിന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇതുവരെ എൻ്റെ ഈ വാക്കുകൾ ശ്രവിച്ച, ഈ വാക്കുകൾക്ക് സാക്ഷ്യം വഹിച്ച എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹവും രക്ഷയും ഉണ്ടാകുമാറാവട്ടെ. വാഖിറു ദഅ്‌വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.